हरे कृष्ण ओम तत्सत् इति श्रीमद्भगवद्गीतासु ब्रह्म विद्यायां योगशास्त्रे श्रीकृष्णार्जुन संवादे सांख्ययोगो नाम द्वितीयोऽध्यायः समाप्त। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरि ओम तत्सत्। हरे कृष्ण माताजी। हरे कृष्ण माताजी। हरे कृष्ण हरे कृष्ण हरे कृष्ण माताजी। प्रणाम माताजी। हरे कृष्ण हरे कृष्ण माताजी। हरे कृष्ण माताजी। प्रणाम माताजी। हरे कृष्ण माताजी। माताजी ने हरे कृष्ण। हरे कृष्ण प्रणाम। हरे कृष्ण हरे कृष्ण സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടോ മാതാജി? ഇല്ല മാതാജി. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ് കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കേൾക്കുന്നില്ല മാതാജി. മാതാജി തുടങ്ങിയിട്ടില്ല. കേൾക്കുന്നില്ലല്ലോ. ഒന്നുമില്ല. മാതാജി ഒരു ആ സെക്കൻഡ്. ശരി. മാതാജി ഞാൻ ക്ലാസ്സിലാണ്. ഒരു മിനിറ്റ്. ഞാൻ പ്രേമ മാതാജിനോടൊന്ന് പറയാം. എന്തുല്ലേ മാതാജിമാരെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 7 മണി ആവണം തുടങ്ങാം കേട്ടോ. അപ്പൊ തുടങ്ങും. ഹരേ കൃഷ്ണ മാതാജി. കേൾക്കാം. ഓണായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലാസ്സിൽ ചെറിയൊരു പ്രോബ്ലം വന്നായിരുന്നു കേട്ടോ. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരസ്യ ജ്ഞാനാഞ്ജനശലാകയ ഞാൻ പോവാ. അർച്ചന ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ
ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം വന്ദേ ഹരേഷ്ണ എല്ലാരും ഒന്ന് മ്യൂട്ടാക്കിക്കോളൂ കേട്ടാ, ശബ്ദം വരുന്നുണ്ട്. ഗണരഘുനാഥാനിധം തം സജീവം സാദേദം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീ വിശാഖാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദ് ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി. സൗണ്ട് കുറവാണെന്ന് സൗണ്ട് കുറവാണല്ലോ മാതാജി. ആനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. സൗണ്ട് ഉണ്ടോ ഇപ്പോ? സൗണ്ട് കുറവുണ്ട് മാതാജി. എല്ലാവർക്കും കുറവുണ്ടോ സൗണ്ട്? കുറവുണ്ട് മാതാജി. ഓക്കെ. ഇപ്പൊ സൗണ്ട് ക്ലിയർ ആവുന്നുണ്ട്? സൗണ്ട് ഉണ്ട് മാതാജി, ക്ലിയർ ആണ്. ഹരേ കൃഷ്ണ. ഇപ്പോഴോ? ശബ്ദമുണ്ട്. കേട്ടില്ല. ശബ്ദം കേൾക്കാം നല്ല പോലെ. കേൾക്കുന്നുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പോ ഇന്ന് നമ്മള് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇന്നലെ നമ്മൾ അധ്യായം 1 പഠിച്ചു. അധ്യായം 1 എന്തായിരുന്നു? അർജുന വിഷാദ യോഗം അഥവാ കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണമായിരുന്നു ഒന്നാമത്തെ അധ്യായം. നമ്മൾ ഇന്ന് രണ്ടാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഒന്നാമത്തെ അധ്യായത്തില് ലാസ്റ്റ് നമ്മൾ എവിടെ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്? അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല, യുദ്ധം ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ച് താഴെ ഇരിപ്പായി എന്നാണ് നമ്മൾ കണ്ടത് അല്ലെ. അപ്പൊ അതില് അത് 5 പോയിന്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അർജുനന് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല, യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടി 5 കാരണങ്ങൾ അർജുനൻ പറഞ്ഞിരുന്നു. എന്തൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ പറഞ്ഞ 5 കാരണങ്ങള്. അർജുനന് വിഷാദം, ബന്ധുക്കളെ 5 കാരണങ്ങൾ എന്തൊക്കെയാണ്? മൃദുലത ഹൃദയം, മൃദുല ഹൃദയമായിരുന്നു. പിന്നെ ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങള്, പിന്നെ പാപം 3, പിന്നെന്താ പറഞ്ഞ കുടുംബ പാരമ്പര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. പിന്നെ തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ഈ 5 കാരണങ്ങൾ ഭഗവാന്റെ അടുത്ത് അർജുനൻ പറഞ്ഞു. ഇതൊക്കെ കാരണം കൊണ്ട് എന്താ പറയണത്? പാപം കിട്ടും. പിന്നെ മൃദുല ഹൃദയത്തെ മറ്റുള്ളവരൊക്കെ മരിച്ചു, അവരൊക്കെ കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാപമായിരിക്കും ഫലം. പിന്നെ അവരൊക്കെ മരിച്ചു പോണത് കൊണ്ട് ആർക്ക് പ്രയാസാണ്? അർജുനന് പ്രയാസാണ്. കാരണം സ്വന്തം ഗുരുജനങ്ങള്, ബന്ധുക്കള് ഒക്കെയാണല്ലേ. അപ്പൊ അതുകൊണ്ട് അർജുനൻ ഇങ്ങനെ 5 കാരണങ്ങൾ ഭഗവാന്റെ അടുത്ത് പറഞ്ഞു. അതുകൊണ്ട് യുദ്ധം ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഭഗവാൻ ഈ അധ്യായത്തില് ഈ പറഞ്ഞ 5 കാരണങ്ങൾക്കും ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനന്. എന്തുകൊണ്ട് അതൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളത് പറഞ്ഞിട്ടാണ് ഈ രണ്ടാമത്തെ അധ്യായം മുന്നിലോട്ട് പോകുന്നത്. അതിലൂടെയാണ്. അപ്പൊ ഇതില് ഭഗവാൻ നമ്മള് ഗീതാ വിഷയ സംഗ്രഹം ഈ അധ്യായത്തിന് പേരിടാൻ കാരണം നമുക്കറിയാം ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങളാണുള്ളത്. 700 ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. ഈ 18 അധ്യായത്തിലെ 1 മുതൽ 6 വരെയുള്ള അധ്യായത്തിന് നമ്മള് കർമ്മയോഗം എന്നും 7 മുതൽ 12 വരെയുള്ള അധ്യായത്തിന് നമ്മൾ എന്തെന്നാ പറയുന്നത്? ഭക്തിയോഗം എന്നും ലാസ്റ്റ് 13 മുതൽ 18 വരെയുള്ള അധ്യായത്തിന് ജ്ഞാനയോഗം എന്നും പറയാണ് അല്ലെ. അപ്പൊ ഈ 3 യോഗങ്ങൾ, അപ്പൊ ഭഗവത്ഗീതയില് വിഷയം എന്താണ് പറയണത്?
കർമ്മയോഗവും ഭക്തിയോഗവും ജ്ഞാനയോഗമാണ്. അപ്പൊ ഈ അധ്യായത്തിന് ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയാൻ കാരണം ഭഗവാൻ ഈ അധ്യായത്തിലൂടെ അർജുനൻ എന്ത് ഉപദേശിക്കുന്നുണ്ട്? ആദ്യം ആദ്യം എന്താണ് ഭഗവാൻ ഉപദേശിക്കുന്നത്? ജ്ഞാനയോഗം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഭക്തിയോഗം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കർമ്മയോഗം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ 3 യോഗങ്ങളും ഈ അധ്യായത്തിലൂടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അധ്യായത്തിനെ നമ്മൾ എന്തെന്ന് പറയുന്നത്? ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയാൻ കാരണം. അപ്പൊ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന ഈ 18 അധ്യായത്തിൽ പറഞ്ഞ ഈ 3 യോഗങ്ങള്, കർമ്മയോഗവും ഭക്തിയോഗവും ജ്ഞാനയോഗവും അർജുനൻ ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ജ്ഞാനയോഗത്തിലൂടെ ശരീരത്തിന്റെയും ആത്മാവിനെയും കുറിച്ചും ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും ഈ തമ്മിലുള്ള ബന്ധം എന്താണെന്നൊക്കെയാണ് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ കർമ്മയോഗത്തിലൂടെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും എങ്ങനെ ചെയ്യണം? ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കാണ്. ഭക്തിയോഗത്തിലൂടെ കൃഷ്ണാവബോധത്തോടെയാണ് നമ്മൾ എല്ലാ പ്രവർത്തികളും ചെയ്യേണ്ടതെന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇനി നമ്മളിപ്പോ ഈ അധ്യായത്തിലോട്ട് കടക്കുമ്പോൾ ഈ പറഞ്ഞ ഈ 5 പോയിന്റുകൾ നമ്മളെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കേണ്ടത്. അപ്പൊ വില്ലും ശരങ്ങളും താഴെ വെച്ചിട്ട് അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ദുഃഖിതനായിട്ട് തേരിലിരിക്കുകയാണ്. 5 പോയിന്റുകൾ നമ്മളെ മനസ്സിലുണ്ട്. ഇനി അതിനെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിലൂടെ നമുക്ക് കാണാൻ പോകുന്നത്. അപ്പൊ ഭഗവാൻ അർജുനനോട് ചോദിക്കുകയാണ് അല്ലെ. അപ്പൊ സഞ്ജയൻ പറയുന്നുണ്ട് ഇവിടെ, എന്താ പറഞ്ഞത്? സഞ്ജയൻ പറയുന്നുണ്ട് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞതിന്റെ ഇതാക്കി പറയാണ്. കാരണം അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് തേരിലിരിക്കാന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പൊ ഈ അധ്യായത്തില് ഭഗവാൻ എന്താ ഉദ്ദേശിക്കുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭൗതിക ശരീരത്തെയും ആത്മാവിനെയും കുറിച്ച് നിഷ്കൃഷ്ടമായിട്ടുള്ള ഒരു പഠനം നടത്തിയിട്ട് നമ്മൾ എന്തിലേക്ക് എത്തിക്കാണ്? ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിലോട്ട് എത്തിക്കാനാണ് ഭഗവാൻ നമ്മളിവിടെ ശ്രമിക്കുന്നത്. എന്തിനെ കുറിച്ച് പഠനം നടത്തിയിട്ട്? ആത്മാവിനെ കുറിച്ചും ഭൗതിക ശരീരത്തെ കുറിച്ചിട്ടുള്ളൊരു പഠനം നടത്തിയിട്ട്. അപ്പൊ നമുക്ക് ഈ അധ്യായത്തിലൂടെ നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് ഇതിൽ ഒന്നാമത്തെ ഇതിൽ ആദ്യത്തെ ശ്ലോകം പറയുന്നില്ല, രണ്ടാമത്തെ ശ്ലോകം ഞാൻ പറയാണ്. കാരണം ഇതിൽ കൊടുത്തിട്ടില്ല. കാരണം ഭഗവാൻ പറയുന്ന ആദ്യത്തെ ശ്ലോകമാണിത്. അപ്പൊ അത് പറഞ്ഞുകൊണ്ട് നമുക്ക് രണ്ടാമത്തെ അധ്യായം സ്റ്റാർട്ട് ചെയ്യാം. ശ്രീ ഭഗവാനുവാച. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. കുതസ്ഥാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യാജുഷ്ടമസൗഖ്യം അകീർത്തികരം അർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. അപ്പൊ ഭഗവാൻ അർജുനന്റെ അടുത്ത് ഇതൊക്കെ പറഞ്ഞപ്പോ ഭഗവാൻ അർജുനനോട് എന്താ പറയുന്നത്? അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടതെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. നിനക്ക് ഈ മാലിന്യം എവിടെ നിന്നാണ് വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചൊരു പ്രവൃത്തിയല്ല. കാരണം ഇത് അകീർത്തിയിലേക്കാണ് നയിക്കുക, ഉപരിലോകങ്ങളിലേക്കല്ല നയിക്കുന്നത്, അകീർത്തിയിലേക്കാണ് എനിക്ക് നയിക്കുക എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ എവിടെ നിന്നാണ് അർജുന നിനക്ക് ഈ മാലിന്യം വന്നു പെട്ടതെന്ന് ഭഗവാൻ അർജുനനെ ചോദിക്കുകയാണ് അർജുനനോട്. കാരണം അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല, ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് പറയാണ് എനിക്ക് യുദ്ധം ചെയ്യേണ്ട, എനിക്ക് രാജ്യം വേണ്ട, എനിക്ക് സുഖിക്കേണ്ട എന്നാണ് അർജുനൻ പറയുന്നത്. ഭഗവാൻ ചോദിക്കാണ്, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? കാരണം നീ ആരാണ്? നീ ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ യുദ്ധം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിനക്ക് എന്താണ്? നിന്റെ പേരും പ്രശസ്തിക്കും കോട്ടം സംഭവിക്കും. നിനക്ക് എന്താണ് സംഭവിക്കാതെ? കീർത്തിയല്ല ഉണ്ടാവണത്, നിനക്ക് അകീർത്തിയായിരിക്കും ഉണ്ടാവുക. നിനക്ക് അകീർത്തിയിലേക്കാണ് നിന്നത് നയിക്കുന്നത്. പിന്നെ ഉപരിലോകങ്ങളിലേക്ക് നിനക്ക് പോകാൻ സാധിക്കില്ല, അകീർത്തിയിലേക്കാണ് നിനക്ക് നയിക്കുക എന്നാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ആര്? ഭഗവാൻ അർജുനനോട് പറയാണ്. അപ്പൊ അങ്ങനെ പറയാണ്. അപ്പൊ അർജുനൻ എന്താണ്? അർജുനൻ ഒന്നാമത്തെ അധ്യായത്തില് ഇതൊക്കെ പറഞ്ഞ് ഇപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനനാകെ എന്താ സംഭവിക്കുന്നത്? അർജുനനാകെ കൺഫ്യൂഷൻ ആവണല്ലേ. അപ്പൊ ഭഗവാൻ വീണ്ടും അർജുനന് പറഞ്ഞു കൊടുക്കാണ് ഇതിനെ കുറിച്ചിട്ട്. ഈ നമ്മ പറഞ്ഞില്ലേ, പരമാത്മാവിനെ കുറിച്ച്, ഭൗതിക ശരീരത്തിനെ കുറിച്ചും ആത്മാവിനെ കുറിച്ചിട്ടുള്ള ഒരു പഠനം നടത്തിയിട്ട് അതിൽ കൂടെ ആത്മസാക്ഷാത്കാരത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരാണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? അപ്പോൾ ആത്മസാക്ഷാത്കാരത്തെ കുറിച്ചാണ് ഭഗവാനോട് പറഞ്ഞു കൊടുക്കുന്നത്. ആത്മസാക്ഷാത്കാരം നമുക്ക് 3 തരത്തിൽ നേടാൻ സാധിക്കും. 3 തരത്തിൽ നമുക്ക് ആത്മസാക്ഷാത്കാരം പ്രാപിക്കാൻ സാധിക്കും. ഒന്ന് ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. 3 തരത്തില് ആത്മസാക്ഷാത്കാരം നേടാം. ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ഫസ്റ്റത്തെ ഏതാണ്? ബ്രഹ്മസാക്ഷാത്കാരാണ് പറയുന്നത്. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കാണുന്ന പിക്ചറിൽ പോലെ തന്നെ പ്രകാശമാണതൊരു വെളിച്ചമാണത് പറയുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തില് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ അതൊരു വെളിച്ചമാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. അതായത് ഭഗവാന്റെ ഒരു പ്രകാശം, ഭഗവാന്റെ ഒരു ജ്യോതിസിനാണ് നമ്മൾ എന്ത് പറയുന്നത്?
ഈ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ആധ്യാത്മിക ലോകത്തിലെ ഒരു പ്രകാശമാണ്, ഭഗവാന്റെ ശരീരത്തിലെ ഒരു പ്രകാശമാണത്. അതായത് ഒരു ജ്യോതിസാണ്. അപ്പൊ വൈകുണ്ഠ ലോകങ്ങളിലൊക്കെ ഉള്ളൊരു പ്രകാശം, ഇതൊക്കെ നാം എന്തെന്ന് പറയാം, ഈ ബ്രഹ്മ സാക്ഷാത്കാരത്തിൽ അത് പ്രകാശത്തിന് പറയാം നമുക്ക് ഇരുന്നിട്ട്. അപ്പോ ഇതിലേക്കാണ്, ഈ പ്രകാശത്തിൽ ബ്രഹ്മത്തിൽ വിശ്വസിക്കുന്നവരെന്താണ്, ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. എന്തിലേക്കാണ് അവർക്ക് എത്താനായിട്ട് അവർ ചിന്തിക്കുന്നത്, ഭഗവാന്റെ ആ പ്രകാശത്തിലോട്ട് ലയിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ അതിനു വേണ്ടിയിട്ടാണ് അവർ പരിശ്രമിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ സാക്ഷാത്കാരം ബ്രഹ്മ സാക്ഷാത്കാരം. അപ്പൊ ഭഗവാൻ ഒരു രൂപമുണ്ടെന്നല്ല അവർ ചിന്തിക്കുന്നത്, ഭഗവാന്റെ ആയ ഒരു ജ്യോതിസിലേക്ക്, ഭഗവാന്റെ ആയ ഒരു പ്രകാശത്തിലോട്ട് ലയിക്കാനാണ് ആര് നോക്കുന്നത്, ഈ ബ്രഹ്മത്തിൽ ലയിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ് ഈ ബ്രഹ്മ സാക്ഷാത്കാരം നേടാനായിട്ട് ശ്രമിക്കുന്നവര്. ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് അവര് ചിന്തിക്കുന്നില്ല. ഇനി രണ്ടാമത്തെ സാക്ഷാത്കാരം വന്നിട്ട് ഏതാണ്, പരമാത്മാ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ എല്ലാം ഹൃദയത്തിലിരിക്കുന്ന ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാന്റെ സാക്ഷാത്കാരം. നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിൽ ആരുണ്ട്, പരമാത്മാ ഭഗവാനുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ എന്തുണ്ട്, പരമാത്മാ രൂപത്തില് ഭഗവാൻ ഇരിക്കുന്നുണ്ട് ഹൃദയത്തില്. ആ പരമാത്മാവ് ശംഖ് ചക്ര ഗദ പത്മത്തോടുകൂടിയുള്ള ആ പരമാത്മാവിനെ നേടാനായിട്ട് നമ്മൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് എന്ത്, പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ പരമാത്മാ സാക്ഷാത്കാരത്തിന് കുറെ വർഷങ്ങൾ എടുക്കാം. കാരണം ധ്യാനത്തിലൂടെയും തപസ്സിലൂടെയും മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ, പരമാത്മാ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറെ വർഷങ്ങൾ തന്നെ എടുക്കാം. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കും. പക്ഷെ അതിന് കുറെ ജന്മങ്ങൾ ചിലപ്പോൾ എടുക്കേണ്ടതായിട്ട് വരും. കാരണം കുറെ ധ്യാനം ചെയ്യേണ്ടി വരും, തപസ് ചെയ്യേണ്ടി വരും. അതിൽ കൂടെയൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്, പരമാത്മാ സാക്ഷാത്കാരത്തിലോട്ട് എത്താനായിട്ട് സാധിക്കുന്നത്. മൂന്നാമത്തെ വരുന്നത് എന്താണ്, ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട്, ഭക്തിയുടെ സേവനത്തിലൂടെയുള്ള സാക്ഷാത്കാരാണ് ഇത് ഭഗവത് സാക്ഷാത്കാരം. ഭഗവാനെ സാക്ഷാത്കരിക്കുക, ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്, ഭഗവത് സാക്ഷാത്കാരം പറയുന്നത്. അത് ഈ കലിയുഗത്തിൽ വളരെ എളുപ്പമാണ്. കാരണം കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന ഭക്തിയുടെ സേവനത്തിലൂടെ ചെയ്യാനായിട്ട് എന്താണ്, നമുക്ക് നാമജപം, ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ കലിയുഗത്തില് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ട് കുറെ നമുക്ക് ചെയ്തുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതാണ് ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ആത്മസാക്ഷാത്കാരം 3 തരത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതൊന്ന് ബ്രഹ്മ സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാന്റെ ആ ഒരു പ്രകാശത്തില് ജ്യോതിസിൽ ലയിക്കുന്നതാണ് ബ്രഹ്മ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളില് ഹൃദയത്തിൽ വാഴുന്ന ഭഗവാനായിട്ടുള്ള പരമാത്മാ രൂപത്തിലിരിക്കുന്ന ചതുർഭുജ രൂപത്തിലിരിക്കുന്ന പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നതാണ് പരമാത്മാ സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞെങ്കിലോ സാക്ഷാൽ സച്ചിദാനന്ദനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുക. അതാണ് ഏറ്റവും ശാശ്വതമായിട്ടുള്ളത്. ഭഗവത് സാക്ഷാത്കാരം സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത്. അപ്പൊ സച്ചിദാനന്ദനായിട്ടുള്ളതാണ്. അപ്പൊ നമുക്കറിയാം ഭഗവാനെയാണ് അപ്പൊ നമുക്ക് സാക്ഷാത്കരിക്കേണ്ടതെന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായി. ഇനി നമുക്ക് എന്താ അറിയേണ്ടത്, അപ്പൊ ഇതിന് കമ്പാരിസൺ പറയുന്നുണ്ട് ഭാവാർത്ഥത്തില്. ഈ 3 സാക്ഷാത്കാരത്തിന്, ബ്രഹ്മ സാക്ഷാത്കാരത്തിന് നമുക്ക് സൂര്യരശ്മിയോട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാല് എന്താണ്, ആ പ്രകാശത്തിൽ ലയിച്ചാല് നമുക്ക് എന്തറിയുന്നില്ല, സൂര്യദേവനെ കുറിച്ച് അറിയുന്നില്ല. സൂര്യരശ്മിയിൽ നമ്മൾ പോയി കഴിഞ്ഞാല് സൂര്യരശ്മിയെ കുറിച്ച് ചോദിച്ചാലും ആ ഒരു വെളിച്ചം കിട്ടുന്നതല്ലാതെ ഇത് എവിടെ നിന്നും കിട്ടുന്നു നമുക്ക് മനസ്സിലാകുന്നില്ല. അതാണ് എന്ത് പറയണത്, ഈ ബ്രഹ്മ സാക്ഷാത്കാരത്തിന് നമ്മൾ കമ്പയർ ചെയ്യാണ് സൂര്യരശ്മിയായിട്ട്. ഇനി അടുത്തത് വന്നിട്ട് എന്താണ്, സൂര്യന്റെ ലോകത്ത് പോകാനായിട്ടുള്ള പരമാത്മാ സാക്ഷാത്കാരം പറയുമ്പോ സൂര്യന്റെ സമീപത്ത് പോയിട്ട് നമുക്ക് വസിക്കാൻ സാധിക്കും. പക്ഷെ അത്ര നമുക്ക് സൂര്യദേവനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല. സൂര്യന്റെ ലോകത്ത് മറ്റേതെന്താണ്, സൂര്യന്റെ ലോകത്തേക്കേ പോകുന്നില്ല, അപ്പൊ സൂര്യനെ അറിയുന്നില്ല. പക്ഷെ പരമാത്മാ സാക്ഷാത്കാരം സൂര്യനായിട്ട് കമ്പയർ ചെയ്യുമ്പോ എന്താണ്, സൂര്യന്റെ സമീപം നമുക്ക് വസിക്കാൻ സാധിക്കും. പക്ഷെ എങ്കിലും അതിൽ എന്ത് കിട്ടുന്നില്ല, അതും പരിപൂർണത കിട്ടുന്നില്ല അവിടെ. മൂന്നാമത്തത് എന്താണ്, ഭഗവത് സാക്ഷാത്കാരം സൂര്യദേവനായിട്ടുള്ള കമ്പാരിസൺ വരുമ്പോ സൂര്യദേവനൊപ്പം നമുക്ക് വസിക്കാൻ സാധിക്കും. ഭഗവാന്റെ ഒപ്പം വസിക്കുന്ന പോലെ തന്നെ കമ്പയർ ചെയ്യുമ്പോൾ സൂര്യദേവനൊപ്പം നമുക്ക് വസിക്കുമെന്നാണ് സൂര്യദേവൻ അറിയാൻ സാധിക്കും, സൂര്യദേവനെ സേവിക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് എന്ത്, ഭഗവത് സാക്ഷാത്കാരം. ഭഗവാന്റെ ഒപ്പം നമുക്ക് വസിക്കാം, ഭഗവാനെ സേവിക്കാൻ പറ്റും.
അപ്പൊ എല്ലാതും ചെയ്യാൻ പറ്റും. അങ്ങനെ പരമസത്യത്തിന്റെ 3 ഭാഗങ്ങളാണ് ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ അതില് നമുക്ക് എന്താണ് അറിയേണ്ടത്? ഭഗവാനെ കുറിച്ചാണ് അറിയേണ്ടത് അല്ലെ? അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് ഏത് സാക്ഷാത്കാരാണ് വേണ്ടത്? ഭഗവത് സാക്ഷാത്കാരത്തിലോട്ട് എത്താനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. അപ്പൊ നമ്മൾ ഇനി ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ ഭഗവാൻ ആരാണെന്ന് അറിയണം. ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? വേദവ്യാസന്റെ പിതാവായിട്ടുള്ള പരാശര മുനി പറയുന്നുണ്ട്. ഭഗവാൻ എന്ന സംസ്കൃത വാക്കിനെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? സമ്പത്ത്, കീർത്തി, യശസ്, ജ്ഞാനം, ത്യാഗം, അതായത് വൈരാഗ്യം, സൗന്ദര്യം. സമ്പത്ത്, യശസ്, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഈ 6 ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഈ 6 ഗുണങ്ങള് ഉൾക്കൊള്ളുന്ന ആരാണോ, പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്നത് ആരാണോ, അവരാണ് ഒരു പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ. ആ ഭഗവാൻ എന്ന് പറഞ്ഞ എന്താണ്? അപ്പൊ ഈ പറഞ്ഞ എന്തൊക്കെയാണ് ഇതിൽ പറയുന്നത്? സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഈ പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്നതാണ് ആര്? പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ. ഭഗവാന്റെ ഒരു ഡെഫിനിഷൻ പറഞ്ഞിരിക്കുകയാണ് അല്ലെ. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ 6 ഗുണങ്ങള് എല്ലാം കൂടി തികഞ്ഞത് ആരിലുണ്ടോ അവരാരായിരിക്കും? ഭഗവാനായിരിക്കും. ചിലവർക്ക് കുറെ സൗന്ദര്യം ഉണ്ടാവും, കുറെ അറിവുണ്ടാവും, പക്ഷെ ഇതെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ആരിലുണ്ടാവുന്നുള്ളൂ? അത് ഒരേ ഒരാളിലെ അവകാശപ്പെടാൻ പറ്റുള്ളൂ. അതാർക്കാണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന് മാത്രമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, എന്താ പറയുന്നത്? ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം എന്നാ പറയണത്. എന്താ പറയണത്? അദ്ദേഹത്തെ ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാത്തിനും കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ ഗോവിന്ദൻ എന്ത് ചെയ്യാണ്? നമ്മള് പ്രണമിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ സച്ചിദാനന്ദനായിട്ടുള്ള ഭഗവാനാണ്. സത്ത് ചിത്ത് ആനന്ദം. സത്ത് എന്ന് വെച്ചാൽ എന്താണ്? ശാശ്വതമായിട്ടുള്ളത്. ചിത്ത് എന്ന് വെച്ച് കഴിഞ്ഞാലോ ഫുൾ ഓഫ് നോളജ്, ഫുള്ള് അറിവ്. ആനന്ദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ എല്ലാ ആനന്ദത്തിന്റെ ഉറവിടം, എല്ലാ തരത്തിലുള്ള ആനന്ദത്തിന്റെ ഉറവിടം. അപ്പൊ അതാണ് ആര്? ഭഗവാൻസ് എന്ന് പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് വെച്ചാല് സത്ത് ചിത്ത് ആനന്ദനാണ്. എല്ലാ സമയത്തും നമുക്ക് ആനന്ദം നൽകുന്ന, എല്ലാ സമയത്തും ശാശ്വതമായിട്ടുള്ള ആനന്ദം നൽകാൻ കഴിയുന്നവനാണ് ആര്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. അതാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കറിയാം ഈ 6 ഗുണങ്ങൾ: സമ്പത്ത്, യശസ്, ശക്തി, ജ്ഞാനം, ത്യാഗം, വൈരാഗ്യം, ഇതെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന ആരാണോ അവരാണ് ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പൊ സച്ചിദാനന്ദ സ്വരൂപനാണ്. അപ്പൊ നമ്മൾ ആത്മസാക്ഷാത്കാരം നമുക്ക് എവിടേക്കാണ് എത്തേണ്ടത്? ഭഗവത് സാക്ഷാത്കാരത്തിനോട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു വന്നപ്പോ അർജുനൻ എന്താണ് മനസ്സിലാവണത്? ഈ ഭഗവാൻ ഇതൊക്കെ പറഞ്ഞപ്പോ സാക്ഷാത്കരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ അർജുനന് അടുത്ത ഇത് പറയാണ്. അർജുനനെ സംബന്ധിച്ച് അർജുനൻ എന്ത് മനസ്സിലായി? അർജുനന് ബുദ്ധിമുട്ട് മനസ്സിലായില്ലേ? അപ്പൊ അർജുനനോട് ഭഗവാൻ ചോദിക്കുന്നുണ്ട്, നീ എന്ത് തരം താണ പ്രവർത്തിക്കാണ്? ആണത്തമില്ലായ്മയ്ക്കാണ് നീ തരം താണ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇതൊന്നും. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കാൻ അർജുനനോട് പറയുന്നുണ്ട്. അപ്പൊ അർജുനൻ ലാസ്റ്റ് എന്താ പറയുന്ന? ഭഗവാന്റെ അടുത്ത് പറയാണ്, 6ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഇവരെ ജയിക്കുന്നതോ ഇവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? ഇപ്പോൾ യുദ്ധത്തിനായിട്ട് അവര് മുന്നിൽ വന്ന് നിൽക്കാണ്. അപ്പൊ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞിട്ട്. കാരണം അർജുനന്റെ അടുത്ത് ഭഗവാൻ ഇത്രയും പറഞ്ഞപ്പോ അർജുനന് വീണ്ടും കൺഫ്യൂഷൻ വരാണ്. അപ്പൊ അർജുനൻ പറയാണ്, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. അവരിപ്പോ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കാണ്. അപ്പൊ ഇവരെ കൊണ്ട് തോൽക്കുന്നതാണോ അതോ ഇവരാൽ നമ്മൾ ജയിക്കുകയാണോ വേണ്ടത്? ഏതാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയാണ്. അപ്പൊ അർജുനൻ എന്ത് ചെയ്യാണ്? ഭഗവാന് സറണ്ടർ ആവാണ്. അടുത്ത ശ്ലോകത്തിൽ പറയാണ്, കർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢഛേദഃ യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ചാതി മാം ത്വാം പ്രപന്നം. എന്താ പറയണേ? അർജുനൻ പറയാണ്, ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം.
അർജുനൻ പറയാണ് ഭഗവാനോട്, ദൗർബല്യം കൊണ്ട് എന്റെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു. എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ അവസ്ഥയില് എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരാനാണ് ഭഗവാന്റെ അടുത്ത് ഇവിടെ അർജുനൻ പറയുന്നത്. കാരണം അർജുനന് ആ ഭൗതിക ബന്ധനത്തിൽ പെട്ടുകൊണ്ട് അർജുനൻ എന്താണ് മനസ്സില്, എന്റെ ഗുരുക്കന്മാർക്ക്, എന്റെ പിതാമഹന്മാർക്ക്, എന്റെ സുഹൃത്തുക്കൾക്ക് അവർക്കൊന്നും മരണം സംഭവിക്കല്ലേ, അവർക്കൊന്നും ഞാൻ കാരണം കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകില്ലേ എന്നാണ് ആര് ചിന്തിക്കുന്നത്? അർജുനൻ ചിന്തിക്കുന്നത്. അപ്പൊ അർജുനന്റെ ആത്മനിയന്ത്രണം അവിടെ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അതുകൊണ്ട് അർജുനന്റെ കൃത്യം എന്താണ് നിർവഹിക്കേണ്ടത്? അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട് യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് അർജുനന് ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ മാതാജി, ലിങ്ക് ഓപ്പൺ ആകില്ല എന്ന് പറയുന്നുണ്ടല്ലോ. നോക്കട്ടെ മാതാജി. നിർവഹണത്തെ പറ്റി ഒന്നും മനസ്സിലാകുന്നില്ല എന്നാണ് അർജുനൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഈ അവസ്ഥയിൽ അർജുനൻ എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരാൻ അർജുനൻ ആരോട് പറയാണ്? ഭഗവാന്റെ അടുത്ത് പറയാണ്. കാരണം അർജുനന് മനസ്സിലായി, തനിക്ക് നമുക്ക് ഇങ്ങനത്തെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള സിറ്റുവേഷൻ പല സമയത്തും എല്ലാവർക്കും ഉണ്ടാകാം. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യാ? നമ്മൾ സ്വന്തമായിട്ട് തീരുമാനം എടുക്കാതെ അങ്ങനത്തെ നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്നത്, നമുക്ക് നേരായ വഴിക്ക് നയിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന്, അത് ആധ്യാത്മിക ആചാര്യയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. കാരണം അർജുനൻ എന്താ ചെയ്തത്? അർജുനൻ സ്വന്തമായിട്ട് തീരുമാനം എടുക്കാതെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അർജുനൻ ആരെ അഭയം പ്രാപിക്കുകയാണ് ചെയ്യണത്? ഭഗവാൻ അഭയം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെയുള്ള സമയത്താണ് നമുക്ക് ആര് വേണ്ടത്? ഒരു ഗുരുവിന്റെ സഹായം നമുക്ക് വേണ്ടത്. കാരണം ഒരു ഗുരുവ് വേണ്ട മാർഗനിർദ്ദേശം നമുക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനനോട് എന്താ ചെയ്യണത്? ഇങ്ങനത്തെ നമ്മൾ വിചാരിക്കാതെ വരുന്നല്ലേ, നമ്മളെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കാതെ വരുന്ന കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവും. നമ്മുടെ ജീവിത പ്രശ്നങ്ങള് നമുക്ക് സ്വന്തമായിട്ട് പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളുടെ ഒരു ആത്മീയ ആചാര്യനെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഗുരുവിനെ കണ്ട് ആ ഗുരുവിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? വേണ്ട ഉപദേശങ്ങൾ സ്വീകരിക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം. ഇതാണ് അർജുനൻ ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ശ്ലോകത്തിൽ ഇപ്പൊ എന്തായി മാറി? ഇത്രയും സമയം ഒരു സൗഹൃദ സംഭാഷണമായിരുന്നു അർജുനനും ഭഗവാനും തമ്മിൽ ഉണ്ടായിരുന്നത്. ഈ ഒരു ശ്ലോകത്തിലൂടെ അതെന്ത് മാറി കുറച്ചും കൂടി ഒരു സീരിയസ് ആയിട്ട് അർജുനൻ ശിഷ്യൻ എന്ന നിലയിലും ഭഗവാൻ ഗുരു എന്ന നിലയിലുമായിട്ട് സംഭാഷണം മാറാണിരുന്നത്. ഇനി ഭഗവാൻ എന്ത് ചെയ്യാണ്? അർജുനന് ഭഗവാൻ ജ്ഞാനം ഉപദേശിക്കാനായിട്ട് തുടങ്ങാണ്. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. ഇപ്പൊ ഞാൻ എന്താ ചെയ്യണത്? അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുകയാണ്, അപ്പൊ എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകണം എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയാണ്. എനിക്കിപ്പോ വേണ്ട നിർദ്ദേശങ്ങൾ നൽകണം, ഞാനിപ്പോ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനായിട്ട് ഭഗവാനോട് അർജുനൻ പറയാണിരുന്നത്. ഇനി ഭഗവാൻ ആദ്യം തന്നെ എന്തിനെ കുറിച്ചാണ് അപ്പൊ പറഞ്ഞു തുടങ്ങുന്നത്? ഭഗവാൻ ആദ്യം തന്നെ ആത്മാവിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇനി ഫസ്റ്റ് ഭഗവാൻ പറയുന്നത് ആത്മാവിനെ കുറിച്ചാണ്. അപ്പൊ ആത്മാവിനെ കുറിച്ച് എന്താ പറയുന്നത്? ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ തീരസ്തത്രാന മുഹ്യതി. എന്തുകൊണ്ടായിരിക്കും അർജുനൻ ആദ്യം തന്നെ ആത്മാവിനെ കുറിച്ച് പറയാൻ കാരണം? ഭഗവാൻ എന്തുകൊണ്ടായിരിക്കും പറയുന്നത്? കാരണം അതിൽ പറഞ്ഞ അർജുനന്റെ ഒരു പ്രയാസം എന്തായിരുന്നു? ഈ ജനങ്ങളെയും പിതാമഹന്മാരും അവരൊക്കെ വധിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ എന്ത് സംഭവിക്കും? അവരൊക്കെ മരണപ്പെട്ടു പോകുന്നുള്ളതാണല്ലോ അർജുനന്റെ വിഷമം. അത് മാറ്റാൻ വേണ്ടിയിട്ട് എന്താ പറയാ, അതിനാണ് ഭഗവാൻ അർജുനനോട് ആദ്യം ആത്മാവിനെ കുറിച്ച് പറയുന്നത്. ശരീരവും ആത്മാവും തമ്മിലുള്ള പറയുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ശ്ലോകത്തിൽ ഫസ്റ്റ് പറയുന്നത് ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. ഫസ്റ്റ് എന്താ പറയുന്നത്? ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും യൗവനത്തിൽ നിന്ന് കൗമാരത്തിലേക്കും വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാകുന്നില്ല. പിന്നെ ആദ്യം തന്നെ ഭഗവാൻ എന്താ പറയണത്? നീ ഇവരെ കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? അവരുടെ മരണത്തെ ചൊല്ലി നീ വിലപിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ടാണ് ആദ്യം ഭഗവാൻ ആത്മാവിനെ കുറിച്ച് പറയുന്നത്. കാരണം ആത്മാവ് എങ്ങനെയാണ്? ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പിന്നെ വാർദ്ധക്യത്തിലേക്ക് നമ്മൾ കടക്കുന്നത് പോലെ മരണശേഷം എന്താ ചെയ്യണേ? ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആത്മാവിന് അവിടെ എന്തുണ്ടാവുന്നില്ല? മരണം ഉണ്ടാവുന്നില്ല. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാകുന്നില്ല. ഇത് നന്നായിട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക്,
ഈ ആത്മാവിനെ കുറിച്ചും അതായത് ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള പൂർണ്ണമായ അറിവ് നേടിയ ഒരു വ്യക്തിക്ക് എന്താണ്, അതായത് സമചിത്തനായിട്ടുള്ള ഒരാൾക്ക് ഇതിനെക്കുറിച്ച് ഒരു സംഭ്രമം, ഒരു പേടി ഉണ്ടാകുന്നില്ല. കാരണം അയാൾക്ക് എന്തറിയാം, ഇത് ശാശ്വതമായിട്ടല്ല, ശരീരം എന്ന് വെച്ചാൽ നശിക്കാനുള്ളതാണെന്നും ആത്മാവിന് നാശമില്ലാത്തതാണെന്നും അയാൾക്കറിയാം. കാരണം ശരീരം എന്താണ് ചെയ്യുന്നത്, ശരീരം നമുക്കറിയാം, ശരീരത്തിൽ പല വിധത്തിൽ നമ്മൾ ജനിക്കുമ്പോൾ വളരെ ചെറുതായിരിക്കും, പിന്നെ കുട്ടിയായി, യുവാവായി, വൃദ്ധനായി, ഇങ്ങനെ ശരീരത്തിന് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആത്മാവ് മാറ്റമില്ലാതെ നിലകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ജീവാത്മാവ് എന്ത് ചെയ്യും, ആത്മാവിന് മാറ്റം ഉണ്ടാകുന്നില്ല. പക്ഷെ ആ ശരീരം നശിച്ചു പോകുമ്പോൾ ആ ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്, പുതിയൊരു ശരീരം എടുത്ത് പോകണം. അപ്പൊ അതുകൊണ്ട് അർജുനനോട് ഭഗവാൻ പറയുന്നതാണ്, ഭീഷ്മ ദ്രോണാദികളുടെ മരണത്തെ കുറിച്ചൊന്നും നീ വിലപിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് എന്താ സംഭവിക്കുന്നത്, അവരുടെ പഴകിയ ശരീരത്തിന് പകരം പുതിയൊരു ശരീരം അവർക്ക് കിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നീ സന്തോഷിക്കാണ് വേണ്ടതെന്നാണ് ഇവിടെ ആര് പറയുന്നത്, ഭഗവാൻ പറയുന്നത്. കാരണം ശരീരം പഴയതായി, കാരണം അവർക്കൊക്കെ വയസ്സായി, അപ്പൊ അവരുടെയൊക്കെ ശരീരം പഴയതായി. അപ്പൊ എന്താണ്, പഴകിയ ശരീരത്തിൽ നിന്ന് പുതിയൊരു ശരീരത്തിലേക്ക് മാറ്റം സംഭവിക്കുകയാണ് ചെയ്യുന്നത് അവർക്ക്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, നിനക്ക് സന്തോഷിക്കാണ് വേണ്ടത്. അപ്പൊ ഈ ജന്മത്തില് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്തു കഴിഞ്ഞ് അവർക്ക് അടുത്ത ജന്മം സ്വീകരിക്കേണ്ട കർമ്മങ്ങൾക്കനുസരിച്ചുള്ള അടുത്ത ശരീരം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവർ അടുത്ത ജന്മത്തിലോട്ട് പോകാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നീ സന്തോഷിക്കാണ് വേണ്ടതെന്നാണ് ഇവിടെ ആര് പറയുന്നത്, ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ ഇനി ശരീരവും ആത്മാവിനെ കുറിച്ചല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊന്നും കൂടി ക്ലിയർ ആക്കി തരാണ്. ഈ ശരീരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് എന്ത് നിർമ്മിച്ചിരിക്കുന്നത്, ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ അത് ശരീരം നശിച്ചു പോകാനുള്ളതാണ്. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമായ ശരീരം ഇവിടെ തന്നെ എന്ത് പോകാണ്, നശിച്ചു പോകാണ്. പക്ഷെ ആത്മാവാണെങ്കിലോ, ആത്മാവിന് നാശമില്ലാത്തതാണ്. ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. ആത്മാവ് ഈ ശരീരം നശിക്കുമ്പോ ഈ ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് പോകാണ് ചെയ്യുന്നത്, എന്ത്, ആത്മാവ്. പക്ഷെ ഈ ശരീരത്തിന് ചേതന നൽകുന്നത് എന്താണ്, അപ്പോ ആത്മാവാണ് ഈ ശരീരത്തിന് ചേതന നൽകുന്നത്. അപ്പൊ ജീവൻ നൽകുന്നത് എന്താണ്, ആത്മാവാണ്. ആത്മാവില്ലാണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും, മരണം സംഭവിച്ചു എന്ന് പറയും, അത് സത്തുപോയി എന്ന് പറയും, അല്ലെ. അപ്പൊ അതാണ് പറയണത്, ആ ആത്മാവ് ആണ് ശരീരത്തിന് ചേതന നൽകുന്നത്, ജീവൻ നൽകുന്നത് ആത്മാവാണ്. പക്ഷെ എന്താണ്, ആത്മാവ് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അത് മരണം സംഭവിക്കാണ്. ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, ആത്മാവ് നാശമില്ലാതെ അടുത്ത ശരീരത്തിലോട്ട് പോവുകയാണ് ചെയ്യുന്നത് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇവിടെ നമ്മൾ ജനിച്ച് കുട്ടിയാകുന്നു, വളർന്ന് വലുതായി, നമ്മള് എന്താ പറയാ, കുട്ടിയുടെ പ്രായം കഴിഞ്ഞു, യുവാവായി, യൗവനം കഴിഞ്ഞു, വാർദ്ധക്യം കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഇങ്ങനെ മരിച്ചു, വീണ്ടും എന്താ സംഭവിക്കുന്നത്, വീണ്ടും അത് തന്നെ ഇങ്ങനെ നമ്മൾ റൊട്ടേഷൻ ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ ശരീരത്തിന്റെ അവസ്ഥകളാണ്, അല്ലെ, ചെറിയത് ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, ഈ സ്റ്റെപ്പിൽ കൂടെ നമ്മൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിന് വരുന്ന മാറ്റങ്ങളാണ്. പക്ഷെ എന്തിനു മാറ്റം വരുന്നില്ല, ആത്മാവ് അതേപോലെ തന്നെയാണ്. ഈ പറഞ്ഞ ചെറിയൊരു കുട്ടിയിൽ ഉണ്ടാവുന്ന ആത്മാവും വൃദ്ധനായ പ്രായത്തിലിരിക്കുന്ന ആത്മാവും എന്താണ്, ഒരേപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ ചില ആളുകൾക്ക് നമുക്ക് ഉണ്ടാവും, വയസ്സായി കഴിഞ്ഞാലും വളരെ ഉന്മേഷത്തോടെ എല്ലാം ചെയ്യാനായിട്ട് ഭയങ്കര ഉത്സാഹമായിരിക്കും അവർക്കൊക്കെ. കാരണം എന്താണ്, അവരുടെ ശരീരത്തിനെ വയസ്സായിട്ടുള്ളൂ, പക്ഷെ അവരുടെ ആത്മാവിന് യാതൊന്നും സംഭവിച്ചിട്ടില്ല. അത് കാരണം കൊണ്ടാണ് ആ ഒരു ഉന്മേഷം, ചെറുപ്പത്തിലുള്ള ആ ഒരു ഉന്മേഷം വയസ്സാവുമ്പോഴും അവർക്ക് ഉണ്ടാവും. കാരണം അതിന്റെ കാരണം ശരീരത്തിന് മാത്രമേ എന്ത് സംഭവിക്കുന്നുള്ളൂ, ഈ മാറ്റങ്ങൾ വരുന്നുള്ളൂ. എന്തിനു മാറ്റം വരുന്നില്ല, ആത്മാവിന് യാതൊരുവിധ മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. ആത്മാവ് ഇങ്ങനെ ഒരു ശരീരത്തിൽ നിന്ന് ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോ അതിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത് ആത്മാവ്. ഒരു എക്സാമ്പിൾ പറയാണ്, നമുക്കൊരു കാർ ഉണ്ട്, ആ കാർ ഓടിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഡ്രൈവർ വേണം. ഡ്രൈവർ ഇല്ലാതെ വണ്ടി ഓടിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരം പ്രവർത്തിക്കണമെങ്കിൽ എന്ത് വേണം, അവിടെ ശരീരത്തിന് സ്വയം പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല. അത് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അവിടെ നമുക്ക് ആത്മാവും കൂടി ഉണ്ടെങ്കിൽ, ആത്മാവില്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ആ ശരീരത്തിന് ചേതനില്ലാന്ന്, അപ്പൊ ആത്മാവ് കൂടി ഉണ്ടെങ്കിൽ അത് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ എക്സാമ്പിൾ പറയുന്നത്, അല്ലെ, കാറിനെ കുറിച്ച് പറയാനായിട്ട് അതാണ് നമ്മ ഉദാഹരണം പറഞ്ഞത്. അപ്പൊ ഇത് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വരുന്ന മാറ്റങ്ങൾ, ആദ്യം ജനിക്കുകയാണ്, അമ്മയുടെ ഉദരത്തിൽ ഒരു കുട്ടിയായിട്ട് വന്നു അതിനുശേഷം ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, അതിൽ കൂടെ പോയിട്ട് വീണ്ടും നമ്മൾ ആ ജനന മരണ ചക്രത്തിൽ ഇങ്ങനെ പെട്ട് നമ്മൾ ജനിച്ച് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പോലെ തന്നെ എല്ലാ ജീവാത്മാക്കൾക്കും ഇതുള്ളതാണ്, എല്ലാ ജീവജാലങ്ങൾക്കും. 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. അതിൽ 4 ലക്ഷം മാത്രമേ എന്ത് വരുന്നുള്ളൂ, മനുഷ്യര് വരുന്നുള്ളൂ. ബാക്കി 80 ലക്ഷം
മറ്റുള്ള പക്ഷിമൃഗാദികള്, വൃക്ഷങ്ങള്, സസ്യലതാദികള്, ഈ സമുദ്രത്തിലുള്ള ജന്തുക്കള്, എന്താ പറയാ, ഇഴജന്തുക്കള്, ഇതെല്ലാം കൂടിയിട്ട് 50 ലക്ഷം വരുന്നത്. ഇവർക്കെല്ലാത്തിനും ഈ ഉറുമ്പ്, ഏറ്റവും ചെറുത് നമ്മൾ പറഞ്ഞ ഈ ഉറുമ്പ് മുതല് ഏറ്റവും വലിയ എന്താ ജീവാത്മാവായിട്ടുള്ള അതിന് വരെ എന്ത് സംഭവിക്കുന്നുണ്ട്? ഈ പറഞ്ഞ പോലെ തന്നെ മാറ്റം സംഭവിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ എല്ലാവരുടെ ഉള്ളിൽ എന്തുണ്ട്? ആത്മാവും ഉണ്ട്, പരമാത്മാവും ഉണ്ട്. അവരുടെയൊക്കെ ശരീരത്തിന് മാത്രമാണ് ഈ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മനുഷ്യര് മാത്രല്ല, എല്ലാത്തിനും. ഇപ്പൊ നമ്മൾക്ക് ഒരു ചെറിയൊരു പട്ടീനെ എടുത്താലും നമുക്കറിയാം, ജനിക്കുമ്പോൾ അത് ചെറുതാണ് അല്ലെ, പിന്നെ അത് വലുതായി അതിന് മാറ്റം വരുന്നുണ്ട്. നമ്മുടെ മനുഷ്യരെ പോലെ തന്നെ ഓരോ ജീവജാലങ്ങൾക്കും എന്ത് സംഭവിക്കുന്നുണ്ട്? ഈ മാറ്റം ശരീരത്തിന് സംഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് പിക്ചറിൽ കൂടെ കാണിച്ചു തരാണത്. പിന്നെ ഒന്നും കൂടി പറയാണ്, ആത്മാവിനെ പക്ഷെ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ ശരീരത്തിന്, നമുക്ക് പറഞ്ഞു ആത്മാവ്, നമ്മുടെ ശരീരത്തിന് ചേതന നൽകുന്നത് എന്താണ്? ആത്മാവാണെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മള് ആത്മാവിനെ നമ്മൾ നോക്കുന്നില്ല. നമ്മൾ നമ്മളെ ശരീരത്തെ മാത്രമേ പോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് ചെയ്യുന്നത്. അത് നമ്മളെ ശരീരം നമ്മൾ കുളിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കും, ദേഹശുദ്ധി വരുത്തിക്കൊണ്ടിരിക്കും. നമ്മൾ എന്താ പറയാ, ശരീരം മിനുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ നമ്മൾ നന്നായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. നമ്മൾ അതിന് വേണ്ട എല്ലാ പ്രവർത്തികളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും ശരീരത്തെ പോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആത്മാവിനെ പോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ സംഭവിക്കുമ്പോ എന്താ ചെയ്യുന്നത്? ആത്മാവിന് അതിന് പോഷണം കിട്ടുന്നില്ല. അതായത് നമ്മളെ ശരീരം മാത്രം നമ്മൾ പോഷിപ്പിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ആ ശരീരം, പക്ഷെ അത് നശിക്കാനുള്ളതാണ് ആ ശരീരം, എന്നിട്ടും നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ആത്മാവ് എങ്ങനെയാണ്? ശാശ്വതമായിട്ടുള്ളതാണ്. അത് അടുത്ത ശരീരം ഇതിലോട്ട് പോകാനുള്ളതാണ്. പക്ഷെ എങ്കിലും നമ്മൾ എന്ത് ചെയ്യാണ്? ആത്മാവിനെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ആത്മാവിനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം എന്താണ്? എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവിന് പരിശുദ്ധി ഉണ്ടാവണം. ആത്മാവിന് പരിശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ? ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് ആത്മാവിനാണ് നമ്മൾ എന്ത് കൊടുക്കേണ്ടത്? പോഷിപ്പിക്കാനായിട്ട് ചെയ്യേണ്ടത്. ആത്മാവിനെയാണ് നമ്മൾ പോഷിപ്പിക്കേണ്ടത്. പക്ഷെ നമ്മൾ ജീവാത്മാവിനെ പോഷിപ്പിക്കുന്നില്ല. നമ്മൾ എന്ത് മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഈ കാണുന്ന നമ്മൾ ഈ ഭൗതിക ശരീരത്തിനെ മാത്രമാണ് നമ്മൾ പോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആത്മാവിനെ വേണ്ടുന്നത് പോലെ നമ്മൾ ചിന്തിക്കണം, അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കണം. കാരണം ആ ആത്മാവിനെ പോഷിപ്പിച്ചാലേ, ആത്മാവിനെ പരിശുദ്ധിയാക്കി കഴിഞ്ഞാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളൂ? ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഭഗവാന്റെ ധാമത്തിലോട്ട് തിരിച്ചു പോകാന്നുള്ളതായിരിക്കണം ഭഗവാന്റെ എന്താണത്? മൂലസ്വരൂപമാണ്. നമ്മുടെ എന്താണ് ഭഗവാൻ എന്ന് വെച്ചാൽ നമ്മുടെ മൂലസ്വരൂപമാണ്. നമ്മളെ ലക്ഷ്യം ഭഗവത് സേവനമാണെന്ന് മനസ്സിലാക്കി അവിടേക്ക് തിരിച്ചെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും പ്രയത്നിക്കേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഒന്നും കൂടി നമുക്ക് ശരീരത്തിന് വരുന്ന മാറ്റത്തിനനുസരിച്ച് നമ്മളെ ജീവിതശൈലിയിൽ നമ്മൾ മാറ്റം വരുത്തുന്നുണ്ട്. നമ്മൾ വളരെ കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾ എന്താണ്? ഈ ട്രൈസൈക്കിളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളെ പ്രായം കുറച്ച് വലുതാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മറ്റേ കുട്ടികളുടെ സൈക്കിൾ മേടിക്കും. അത് കഴിഞ്ഞിട്ട് 2 വീലർ മേടിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് 4 വീലർ മേടിക്കും. അപ്പൊ അതേപോലെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മളെ ശരീരത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഓരോരോ യന്ത്രങ്ങളായിട്ട് നമ്മൾ മാറ്റം വരുത്തുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചിന്തിക്കുന്നില്ല? നമ്മളെ ഈ ആത്മാവിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. ആത്മാവിന് വേണ്ടത് എന്താണ്? ആത്മാവിന് ഭഗവാന്റെ അംശമാണത്. അപ്പൊ ഭഗവാനിലേക്ക് തിരിച്ചു പോകാന്നുള്ളതായിരിക്കണം അതിന്റെ ലക്ഷ്യം. പക്ഷെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആരും ഒന്നും ചെയ്യുന്നില്ല. നമ്മളെ ശരിക്കും ആ ശരീരബോധത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആത്മാവിനെ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉത്തരവാദിത്വം. കാരണം ഭഗവാന്റെ ധാമത്തിലോട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ആത്മാവിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് പരിശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് എന്താണോ ചെയ്യേണ്ടത് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാന്റെ കീർത്തനങ്ങൾ, അതൊക്കെ നമ്മൾ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആരും ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ എന്തുമാത്രം മിനുക്കുന്നുള്ളൂ? ശരീരത്തെ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളൂ. ഇത് തന്നെ വീണ്ടും നമ്മളടുത്ത് പറയാണ്, ആ പിക്ചർ എടുത്തെടുത്ത് നമ്മളടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ 84 ലക്ഷം ജീവജാലങ്ങളില് ഏതില് വേണമെങ്കിലും നമ്മൾ വന്ന് ജനിക്കാം. നമ്മൾ മനുഷ്യനായിട്ട് ജനിക്കാം, മൃഗമായിട്ട് ജനിക്കാം, പക്ഷികളായിട്ട് ജനിക്കാം, സസ്യങ്ങളായിട്ട് ജനിക്കാം. അത് നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് നമുക്ക് എന്താണ്? നമുക്ക് ആ ഒരു ജന്മം കിട്ടാണ്. ചിലപ്പോൾ മനുഷ്യനാവാം, ചിലപ്പോൾ മൃഗങ്ങളാവാം, സസ്യങ്ങളാവാം, എന്തായാലും കിട്ടാം. പക്ഷെ അതെങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്ന ഈ ജന്മത്തിൽ ചെയ്യുന്ന നമ്മളെ പ്രവർത്തികള് അടുത്ത ജന്മത്തിൽ നമുക്ക് കിട്ടുന്ന ശരീരത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും. കാരണം ഇപ്പൊ ചെയ്യുന്ന കർമ്മങ്ങൾ അനുസരിച്ചാണ് അടുത്തൊരു ജന്മത്തിൽ നമുക്ക് എന്ത് കിട്ടുന്നത്? ശരീരം കിട്ടുന്നത്.
അപ്പോ നമ്മളെന്താണ് നമ്മളുടെ ഓരോരുത്തർ ഇതനുസരിച്ച് നമ്മൾ എന്താണ് ഈ 84 ലക്ഷം ജീവജാലങ്ങളിൽ കൂടെ ചിലപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കും. ചിലപ്പോ ഇപ്പോൾ മനുഷ്യനായിട്ട് ജനിച്ച് അദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ട് ചിലപ്പോൾ അടുത്ത ജന്മം മൃഗമായിട്ട് ജനിക്കേണ്ടി വരാം. മൃഗങ്ങള് മനുഷ്യനായിട്ട് ജനിക്കാം. അത് നമ്മൾ ചെയ്ത കർമ്മം അനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ സുഖദുഃഖങ്ങളെ കുറിച്ച് ഭഗവാൻ അർജുനൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ഭഗവാൻ പറയാണ്, മാത്രാ സ്പർശാസു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യ സാംസിദിശ്വസ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. ഇനി അടുത്തത് എന്താ ഭഗവാൻ പറഞ്ഞത്? അർജുനൻ പറഞ്ഞു, ഈ സുഖദുഃഖങ്ങളൊന്നും അനുഭവിക്കാനായിട്ട് അർജുനന് സുഖങ്ങളായിട്ട് അർജുനന് വേണ്ടാന്ന് പറഞ്ഞില്ല. ഈ സുഖം എങ്ങനെ അനുഭവിക്കാനാണ്? ഇവരൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാൽ ആ സുഖം എങ്ങനെ കിട്ടാനാണെന്നാണ് അർജുനൻ ചോദിച്ചത് ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഭഗവാൻ അതിനെന്താ പറയണത്? ഈ സുഖവും ദുഃഖം എന്ന് പറഞ്ഞത് എന്താണ്? മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. അതിന്റെ വരവും പോക്കും എന്ന് പറഞ്ഞാല് മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാനായിട്ട് നമ്മൾ പഠിക്കണം എന്ന് പറയാണ്. ഇവിടെ എന്താണ് അർജുനനോട് പറയാണ്, നമ്മുടെ ശരീരം കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചിന്തിക്കുന്നത്. ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾക്കുണ്ടാകുന്ന ഒരു അനുഭൂതി മാത്രമാണ് എന്ത്? ഈ സുഖവും ദുഃഖവും എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്ന സുഖം വേറൊരാൾക്ക് തോന്നുന്ന ദുഃഖമായിരിക്കും, വേറൊരാൾക്ക് തോന്നുന്ന സുഖം എനിക്ക് തോന്നുന്ന ദുഃഖമായിരിക്കും. അതപ്പോ എങ്ങനെയാണ്? നമ്മുടെ ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾക്കുണ്ടാകുന്ന ഒരു അനുഭൂതി മാത്രമാണ് എന്ത്? ഈ സുഖവും ദുഃഖം എന്ന് പറയുന്നത്. അപ്പൊ ശരീരത്തിന് മാത്രം തോന്നുന്നതാണത്. അതിനെ സഹിക്കാൻ നമ്മൾ പഠിക്കണം എന്നാണ് ആര് പറയുന്നത് ഇവിടെ? ഇതെല്ലാം ക്ഷണികങ്ങളാണ്, അതിനെ സഹിക്കാനായിട്ട് നമ്മൾ പഠിക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. തന്റെ കർത്തവ്യ നിർവഹണത്തിന്റെ ഇടയിൽ നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഓരോ കർത്തവ്യങ്ങൾ പറയുന്നുണ്ട്. അർജുനന്റെ കർത്തവ്യം യുദ്ധം ചെയ്യുക എന്നതാണ്. അപ്പൊ ഈ നമ്മുടെ കർത്തവ്യങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഈ സുഖങ്ങളും ദുഃഖങ്ങളുടെ വരവും പോക്കും സഹിക്കാനായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. അപ്പൊ അർജുനന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളോടായിക്കോട്ടെ, ബന്ധുക്കളോടായിക്കോട്ടെ, ആരോടായാലും തന്റെ നിയത കർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അത് അനുസരിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? അർജുനന്റെ ഉത്തരവാദിത്തമാണെന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അതൊരു വൃക്ഷത്തിന്റെ മഴക്കാലം വരാം, വേനൽക്കാലം വരാം, ശൈത്യകാലം വരാം, ഈ പല കാലങ്ങളിൽ കൂടെ കടന്നു പോകും. ഈ ഒരു സമയത്തും ആ വൃക്ഷത്തിന്റെ ഇലകൾ കൊഴിഞ്ഞു പോകും, ഒട്ട് ഇലകൾ ഇല്ലാണ്ടിരിക്കാം. പക്ഷെ ആ വൃക്ഷം എപ്പോഴെന്താണ്? കോൺസ്റ്റന്റ് ആയിട്ട് സ്ഥിരമായിട്ട് അവിടെ നിന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അതേപോലെ തന്നെ അതിന് വരുന്ന ഈ മാറ്റങ്ങളൊന്നും ആരെ ബാധിക്കുന്നില്ല? ആ വൃക്ഷത്തിനെ ബാധിക്കുന്നില്ല. അതിങ്ങനെ ഓരോ സമയത്ത് അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതേപോലെ തന്നെ നമ്മളും എന്താണ്? ഈ സുഖവും ദുഃഖവും എന്ന് പറയുന്നത് ചിലപ്പോ നമുക്ക് സുഖമായിരിക്കാം, ചിലപ്പോ നമുക്ക് ദുഃഖമായിരിക്കും. അതിനെ സഹിക്കാനായിട്ട് ശ്രമിക്കാനായിട്ട് നമ്മൾ പഠിക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇനി ആത്മാവിനെ കുറിച്ച് ഭഗവാൻ ഇത്രയും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകാണ്. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് എന്താണ്? ന ജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വാ ഭവിതാവാന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നുമില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ എന്താണ്? ആത്മാവിനെ കുറിച്ച് ഭഗവാൻ ഇതിനും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാണ്. എന്താണ് ആത്മാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരിക്കലും ജനന മരണങ്ങൾ സംഭവിക്കുന്നില്ല. കാരണം ആത്മാവിന് ജനിക്കുന്നില്ല, ആത്മാവ് മരിക്കുന്നില്ല, പിന്നെ അത് ഇതുവരെ ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാകാൻ പോകുന്നില്ല, ഭാവിയിൽ അത് ഉണ്ടാകുന്നില്ല. അതെങ്ങനെയാണ്? അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനുമാണ്. ശരീരം നശിക്കുന്നു, പക്ഷെ ആത്മാവിന് നാശമില്ലാതെ മരണമില്ലാതെ തുടർന്നു പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ശരീരത്തിന് മാത്രമേ നാശം സംഭവിക്കുന്നുള്ളൂ, ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. കാരണം അർജുനന്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്താണ്? തന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ യുദ്ധത്തിൽ മരണപ്പെടുമല്ലോ എന്നുള്ളതാണ് അർജുനന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം അല്ലെ? അപ്പൊ അതിന് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് ആത്മാവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട്. കാരണം ഇതൊക്കെ നമ്മൾ ഈ കാണുന്ന ഈ ശരീരം നശിക്കാനുള്ളതാണ്, പക്ഷെ നമുക്ക് എന്താണ്? ആത്മാവാണ് നമ്മൾ നോക്കേണ്ടത്. ആ ആത്മാവിനാണെങ്കിൽ ജനന മരണങ്ങളില്ല, അത് ഇതുവരെ ഉണ്ടായിട്ടും ഇല്ല, ഇനി ഭാവിയിൽ ഉണ്ടാകാനും പോകുന്നില്ല. അത് അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണ്. ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, ആത്മാവിന് നാശമില്ല എന്നുള്ളത്
ഭഗവാൻ അർജുനനോട് ഉറപ്പിച്ചു പറഞ്ഞു കൊടുക്കാണ് ഇരുന്ന്. അപ്പൊ ആത്മാക്കൾ എന്ന് വെച്ചാൽ എന്താണ്? പരമാത്മാവിന്റെ ഗുണത്തില് പരമാത്മാവിനെ പോലെയാണ് ആത്മാവ് എന്ന് പറയാണ്. ആ ആത്മാവിന് ശരീരത്തിന്റെ പോലെ മാറ്റങ്ങൾ എന്തിനു സംഭവിക്കുന്നില്ല? ആത്മാവിന് സംഭവിക്കുന്നില്ല. കാരണം ശരീരത്തിന് പല മാറ്റങ്ങളും സംഭവിക്കുന്നു നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇപ്പൊ ജന്മം എടുക്കും, അമ്മയുടെ ഉദരത്തിൽ ജന്മം എടുക്കും, കുറെ ദിവസങ്ങൾ ആ ഉദരത്തിൽ കഴിച്ചു കൂട്ടിയിട്ട് പിന്നെ ഭൂമിയിൽ ജനിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് വളരും, കുറെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കും, പിന്നെ ക്ഷയിക്കും, പിന്നെ മരിക്കും. ഇതെന്ത് സംഭവിക്കാണ്? നമ്മളെ ശരീരത്തിന് വരുന്ന മാറ്റാണിത്. പക്ഷേ ആത്മാവിനാണെങ്കിലോ ഇതൊന്നും സംഭവിക്കുന്നില്ല. ആത്മാവ് എന്താണ് ചെയ്യുന്നത്? ആത്മാവ് ഭഗവാന്റെ ഒരു അംശം തന്നെയാണ്, ഗുണങ്ങളിലും ഭഗവാന്റെ പോലെ തന്നെയാണ്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഇതിന് ഈ പറഞ്ഞ മാറ്റങ്ങളൊന്നും, ശരീരത്തിന് മാത്രമേ മാറ്റങ്ങൾ സംഭവിക്കുന്നുള്ളൂ, ആത്മാവിന് ഈ മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. വാർദ്ധക്യം ബാധിക്കുന്നില്ല, ജരാനരകൾ ബാധിക്കുന്നില്ല. ഇതൊന്നും ആരെ ബാധിക്കുന്നില്ല? ആത്മാവിനെ ബാധിക്കുന്നില്ല. ഇതൊക്കെ ആരെ മാത്രമേ ബാധിക്കുന്നുള്ളൂ? ശരീരത്തിന് മാത്രമേ ബാധിക്കുന്നുള്ളൂ എന്ന് ഭഗവാൻ പറയാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഒന്നും കൂടി ഒത്തിരി കൂടി ക്ലിയർ ആക്കി കൊടുക്കാണത്. ആത്മാവ് എന്താ ചെയ്യണെന്നുള്ളത്. വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? പഴകിയ ഉടുപ്പുകൾ മാറ്റിയിട്ട് പുതിയ ഉടുപ്പുകൾ എടുത്തണിയുന്നത് പോലെ. പഴയ ഡ്രസ്സുകൾ മാറ്റിയിട്ട് പുതിയ ഡ്രസ്സുകളില്ല. നമുക്ക് കുറെ കേടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വസ്ത്രങ്ങളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ? അത് കളഞ്ഞിട്ട് പുതിയ ഡ്രസ്സ് നമ്മൾ മേടിക്കും. അതേപോലെ തന്നെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി എന്ത് ചെയ്യാണ്? ആത്മാവാണ് കേട്ടോ. ദേഹി എന്ന് പറഞ്ഞാൽ ആത്മാവ് പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ ജീവാത്മാവ് എന്താ ചെയ്യണത്? ആ ജീവാത്മാവിന് ആ ശരീരത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, ആ ശരീരം ജീർണിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എന്ത് ചെയ്യാണ്? ആ ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലോട്ട് മറ്റൊരു ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞാണ് അതുകൊണ്ട് നീ എന്ത് ചിന്തിക്കേണ്ട? ഈ ഗുരുവിനെ കുറിച്ചിട്ടും നിന്റെ മുത്തച്ഛന്മാരെ കുറിച്ചും നിന്റെ ബന്ധുമിത്രാദികളെ കുറിച്ചും ഒന്നും നീ ആലോചിച്ച് വിഷമിക്കേണ്ട. അവർക്കൊരു മോചനമാണ് അവിടെ കിട്ടുന്നത്. അപ്പൊ അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സന്തോഷിക്കാണ് വേണ്ടത്. ദേഹത്തിന്റെ ഒരു പരിണാമം മാത്രമാണ് അവിടെ നടക്കുന്നത്. ദേഹം ഈ ദേഹത്തിൽ നിന്ന് അടുത്ത ദേഹത്തിലോട്ട് മാറാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെ എന്താണ്? ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല. നീ അതുകൊണ്ട് ഇതൊന്നും ആലോചിച്ചിട്ട് നീ വിഷമിക്കേണ്ട എന്നാണ് ഇവിടെ ആര് പറഞ്ഞെടുക്കുന്നത്? ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അതിന് പറ്റിയൊരു എക്സാമ്പിൾ പറഞ്ഞു കൊടുത്തത് ഇതാണ്. പഴകിയ ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് അണിയുന്നത് പോലെ. അത് അത്രയും വളരെ ആഘാതത്തോടെയാണ് എന്ത് സംഭവിക്കുന്നത് ഇവിടെ? ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറുന്നത്. അതുകൊണ്ട് നീ ഇതിനെ കുറിച്ച് ആലോചിച്ചൊരിക്കലും പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെയുള്ള ആത്മാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് പറയുന്നത്? ഈ ആത്മാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ പറയുന്നത്? നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകാഹ ന ചൈനം ക്ലദയന്ത്യോപോ ന ശോഷായതി മാരുതാഹ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കഴിയില്ല, കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. അപ്പൊ ഇങ്ങനെയുള്ള ആത്മാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഈ ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കുന്നില്ല, പിന്നെ അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ ഈ ആത്മാവിന് ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, അതേപോലെ തന്നെ അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ സാധിക്കുന്നില്ല. ഇതൊന്നും ചെയ്യാനായിട്ട് എന്തിനും ചെയ്യാൻ സാധിക്കില്ല? ആത്മാവിനെ ഇതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ആത്മാവ് എങ്ങനെയാണ്? ആത്മാവ് നമുക്ക് കാണാൻ സാധിക്കുന്നല്ല, അതിനെ മുറിക്കാൻ പറ്റില്ല, അഗ്നിനെ കൊണ്ട് ദഹിപ്പിക്കാൻ കഴിയില്ല, വെള്ളം കൊണ്ട് നനയ്ക്കാൻ പറ്റില്ല, കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാൻ സാധിക്കില്ല. ഇതെല്ലാം എവിടെ നടക്കുള്ളൂ? ശരീരത്തിൽ മാത്രമേ നടക്കുന്നുള്ളൂ. ആത്മാവിന് ഇതൊന്നും നടക്കില്ല. ജീവാത്മാവ് എന്ന് വെച്ചാൽ എന്താണ്? അപ്പൊ പരമാത്മാവിൽ നിന്ന് വേർപെടുത്താൻ പറ്റുന്നതല്ല. പരമാത്മാവിന്റെ അംശമാണ് എന്ത്? ജീവാത്മാവ്. പക്ഷെ എന്താ അവിടെ സംഭവിക്കുന്നത്? ഈ ജീവാത്മാവിന് പരമാത്മാവിന്റെ അംശമാണെങ്കിലും പരമാത്മാവിന്റെ എല്ലാ ഗുണങ്ങളും ആർക്കില്ല? ജീവാത്മാവിനില്ല. എന്തുകൊണ്ടാണ് ജീവാത്മാവിന് അത് സംഭവിക്കുന്നത്? നല്ലൊരു എക്സാമ്പിൾ പ്രഭാതർ പറയുന്നുണ്ട്. അതായത് തീക്കട്ടയിൽ നിന്ന് ഉത്ഭവിക്കുന്ന തീപ്പൊരികൾക്ക് എന്താ സംഭവിക്കുന്നത്? തീക്ക് വെളിയിൽ പോയി കഴിഞ്ഞാൽ അത് അണഞ്ഞു പോകുന്നു. തീക്കട്ട നല്ല ഓറഞ്ച് കളറിൽ തീ കത്തിക്കൊണ്ടിരിക്കുന്ന ആ തീക്കട്ടയിൽ നിന്ന് ഒരു തീപ്പൊരി എടുത്ത് പുറത്തേക്ക് ഇട്ട് എന്താ സംഭവിക്കുക? അത് കുറച്ചു നേരം കഴിയുമ്പോൾ അത് അണഞ്ഞു പോകില്ല, അത് ചാരായിട്ട് മാറും. അത് അതേപോലെയാണ് ഭഗവാനിൽ നിന്ന് വിട്ടുപോകുന്ന കഴിഞ്ഞാൽ ഭഗവാന്റെ ആ സത്സംഗത്തിൽ നിന്ന് വിട്ടുപോകുന്ന ജീവാത്മാക്കൾ എന്താണ്?
ഈ മായാശക്തിയിൽ പെടാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് പോരുമ്പോ അവരെന്താണ്, അവര് ഭഗവാന്റെ ആ ഒരു അംശത്തില് സദ്ഗുണത്തിലുള്ളവരായിരിക്കും. പക്ഷെ ഇവിടെ വന്ന് ഈ മായയിൽ പെട്ട് ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ എന്താണ്, ആ മായയ്ക്ക് അടിമപ്പെട്ടു പോകാണ് ചെയ്യുന്നത്. അതിന് നല്ലൊരു എക്സാമ്പിൾ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാണ്, ആ തീക്കട്ടിൽ നിന്ന് തീപ്പൊരി പുറത്തേക്ക് വീണാല് അതെന്താണ്, അത് അണഞ്ഞു പോകാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഈ ആത്മാവിന് മാറ്റം സംഭവിക്കുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. പിക്ചറിൽ കൂടെ കാണിച്ചതാണ്. ആത്മാവിനെ എന്താണ്, നമുക്ക് വെള്ളത്തിൽ നനയ്ക്കാനോ അഗ്നിയെ കൊണ്ട് കത്തിക്കാനോ ഒന്നും സാധിക്കുന്നില്ല എന്ന് പറയാണ് ഇരുന്നിട്ട്. ഇനി അടുത്തത്, ഇനിയിപ്പോ ഇതും പറഞ്ഞിട്ടും അർജുനന് മനസ്സിലാവണില്ലെങ്കിൽ ഒന്നും കൂടി ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു അല്ലെ, നീ അതുകൊണ്ട് എന്താണ്, നിന്റെ ആ മൃദുല ഹൃദയത്വം ഇതൊക്കെ ക്ലിയർ ആക്കി കൊടുക്കാണ് ഇവിടെ. നീ ഇവരെ കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അപ്പൊ ആത്മാവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അപ്പൊ എന്തായാലും ഇങ്ങനെയാണ്, ആത്മാവ് നശിക്കുന്നില്ല, ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. അപ്പൊ അത് നല്ലൊരു കാര്യമാണ്, അവർക്ക് മോചനാണ് കിട്ടണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ടും നിനക്കിനി അത് പറഞ്ഞിട്ടും നിനക്ക് വിഷമം മാറുന്നില്ലെങ്കിൽ അടുത്ത പോയിന്റ് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്, ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദാ പരിഹാര്യർത്തേ നതം ശോചിതുമർഹസി. ഇനി ഇതും നിനക്ക് പറ്റണില്ല, നിനക്ക് മനസ്സിൽ ചിന്തിക്കാൻ പറ്റണില്ലെങ്കിൽ അതിനാൽ അർജുന അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ജനിച്ചവന് മരണം നിശ്ചിതമാണ്, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അടുത്ത പോയിന്റിൽ അർജുനനോട് ഒന്നും കൂടി ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, ജനിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ മരിച്ചേ പറ്റൂ. അത് നീ അവരെ വധിച്ചാലും ഇല്ലെങ്കിലും അവർക്ക് ഒരിക്കൽ മരിച്ചേ സാധിക്കുള്ളൂ. കാരണം ജനിച്ചു കഴിഞ്ഞാൽ മരണവും മരിച്ചു കഴിഞ്ഞാൽ ജനനവും എന്താണ്, അത് നിശ്ചയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, അനിവാര്യമായിട്ടുള്ള, ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. ഇത്രയും പോയിന്റ് പറഞ്ഞിട്ടും അർജുനൻ അത് ക്ലിയർ ആവണമെങ്കിൽ അടുത്തൊരു പോയിന്റ് പറഞ്ഞു കൊടുക്കാണ്, ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണം, മരിച്ചു കഴിഞ്ഞാൽ ജനിക്കണം. അതുകൊണ്ട് നിനക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നിന്റെ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. കാരണം നമുക്ക് ഓരോ കാലാവധി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ എത്ര സമയം, നമ്മൾ ഓരോ ശ്വാസത്തിന് പോലും നമുക്ക് കണക്കുണ്ടെന്നാ പറയണത്. ആ ശ്വാസം, എത്ര ശ്വാസം നമുക്ക് പറഞ്ഞിട്ടുണ്ടോ ആ ശ്വാസത്തിന്റെ ഒരെണ്ണം പോലും കൂടുതൽ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അത്ര നമുക്ക് കണക്കാണ് എല്ലാത്തിനുള്ളത്. അപ്പൊ അത്ര വരെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ, ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും മരിച്ചേ പറ്റുള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാണ്. ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണം, മരിച്ചു കഴിഞ്ഞാൽ ജനിക്കണം എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് നിനക്ക് ആ ഒഴിച്ചുകൂടാനാവാത്ത നിന്റെ ആ കർത്തവ്യ നിർവഹണത്തെ കുറിച്ച് നീ വ്യസനിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്, നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ജന്മ മൃത്യു കൂടെ, ജനന മരണത്തിൽ കൂടെ നമ്മൾ ആ ചക്രത്തിൽ പെട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെ കാലാവധി കഴിയുമ്പോൾ ഈ ജന്മം തീരുമ്പോൾ അടുത്ത ജന്മം നമ്മൾ സ്വീകരിക്കും. നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് വീണ്ടും നമ്മൾ അത് തീരുമ്പോൾ അടുത്ത ജന്മം സ്വീകരിക്കും. അപ്പൊ അതുകൊണ്ട് എന്താണ്, ജനിച്ചും മരിച്ചും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുള്ളത് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കണം. അതുകൊണ്ട് നീ അതിനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമ്മൾ ഈ പിക്ചറിൽ പറയാണ്, ഒരു ലൈഫ് ജാക്കറ്റ് ഉണ്ട്, ഒരാളുടെ കൈയും ഉണ്ട് അല്ലെ. നമ്മള് ഈ ലൈഫ് ജാക്കറ്റിനെ രക്ഷിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ എന്തിനാണ് രക്ഷിക്കേണ്ടത്, ആ കൈയാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം അപ്പൊ അതേപോലെ തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ അതിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആ ശരീരത്തിനെ കുറിച്ചല്ല നമ്മൾ നോക്കേണ്ടത്, എന്തിനെ കുറിച്ചാണ്, ആത്മാവിനെ കുറിച്ചാണ് നമ്മൾ നോക്കേണ്ടത്. ഈ ശരീരം എന്ന് പറഞ്ഞത് നമ്മൾ ആ ശരീരബോധത്തിൽ ഇരിക്കുന്ന കാരണമാണ് നമുക്ക് അതിനോട് അറ്റാച്ച്മെന്റ് തോന്നുന്നത്. ശരിക്കും എന്താണ്, ആ ആത്മാവാണ് ശാശ്വതമായിട്ടുള്ളത്, അതിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടതെന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആത്മാവിനെ കുറിച്ചാണ് ഭഗവാൻ ഇത്രയും നേരം അർജുനന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ഇനി ഇതിനെ കുറിച്ച് പറയണ്ട, വിഷമിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഇനി ഹേ ഭാരത, ദേഹി ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ദേഹത്തിൽ വസിക്കുന്ന നിന്റെ ഈ ദേഹിയെ കുറിച്ച്, ആത്മാവിനെ കുറിച്ച് നീ ഒരിക്കലും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അതെന്താണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. കാരണം ജീവാത്മാവിനെ കൊല്ലാനായിട്ട് നമ്മൾ പറഞ്ഞു, വെള്ളത്തിൽ നശിപ്പിക്കാനോ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനോ അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാനോ ഒന്നും സാധ്യമല്ല എന്തിനെ, ജീവാത്മാവിനെ. അപ്പൊ അതിനെ കൊല്ലാനായിട്ട് ആർക്കും സാധിക്കുന്നില്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ച് ഓർത്തും നീ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നിവിടെ അർജുനനോട് പറയാണ്. അപ്പൊ അർജുനന്റെ ഈ വാദമുഖങ്ങളെ അനുകമ്പയാണ് അർജുനന് വരുന്നുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതൊക്കെ ഭഗവാൻ ഇവിടെ
ക്ലിയർ ആക്കി കൊടുക്കാണ്, പരാജയപ്പെടുത്തിയിട്ട് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ദേഹിയെ കുറിച്ച്, ആത്മാവിനെ കുറിച്ച് നീ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം അതിനെ കൊല്ലുവാനായിട്ട് ആർക്കും സാധ്യമല്ല എന്നുള്ളത് അർജുനന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു കൊടുക്കാണ്. കാരണം ഇത്രയും പറഞ്ഞുകൊണ്ട്, ഇത്രയും വിവരിച്ചുകൊണ്ട് ഭഗവാൻ ആത്മാവിനെ കുറിച്ചിട്ടുള്ള വിവരണം ഇവിടെ നിർത്താണ്. അപ്പൊ ഭഗവാൻ ആ ഒരു കൺക്ലൂഷനിൽ എത്തിക്കഴിഞ്ഞു. ആത്മാവ് എന്താന്ന് പറഞ്ഞു കൊടുത്തു, ദേഹവും ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ആത്മാവിനെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെന്താണ്, ജനിച്ചാ മരണം എന്നും മരിച്ചാ ധരിക്കും എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തു. ഈ ആത്മാവിനെ ആർക്കും കൊല്ലാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ആത്മാവിനെ കുറിച്ച് വിവരിച്ചു കൊടുത്തുകൊണ്ട് ഭഗവാൻ എന്താണ്, ആത്മാവിനെ കുറിച്ചുള്ള വിവരണങ്ങൾ ഇവിടെ നിർത്താണ്. ഈ ആത്മാവ് അപ്പൊ എന്താണ്, നശിക്കാത്തതാണെന്നും ആത്മാവ് നാശരഹിതനാണെന്നും ശരീരം നശ്വരമാണെന്നും ഇവിടെ ഭഗവാൻ സ്ഥാപിച്ചുകൊണ്ട് എന്താണ്, ഇതുവരെയുള്ള ജ്ഞാനയോഗമാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തതോടെ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഭഗവാൻ അർജുനന് ആ ജ്ഞാനം കൊടുക്കുകയാണ് ചെയ്തത്. ഇതുവരെ ആ ഒരു ജ്ഞാനം കൊടുത്തുകൊണ്ട് പറയാണ്. അപ്പൊ ആത്മാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഈ പറഞ്ഞ പോലെ തന്നെ നശിക്കാത്തതാണ്, നശ്വരനാണെന്നാണ് ഭഗവാൻ ഇവിടെ സ്ഥാപിച്ചു കൊടുത്തത്. ഇനി അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ എന്താ പറയുന്നത്, കർമ്മയോഗത്തെ കുറിച്ച് പറഞ്ഞു തുടങ്ങാണ്. കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. തത്തോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ ഭാഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുക്തായ കൃതനിശ്ചയഃ. കുന്തിപുത്ര, ഇനി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ എന്താ പറയണത്, അർജുനനോട് പറയുന്നത് എന്താണ്, കുന്തിപുത്ര, ഭഗവാൻ വിളിക്കുകയാണ് അർജുനനെ. ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗരാജ്യം പോകും, സ്വർഗം പോകാൻ സാധിക്കും. കാരണം യുദ്ധം ചെയ്തു കഴിഞ്ഞാല്, ഈ യുദ്ധത്തില്, ഇങ്ങനെയുള്ള യുദ്ധത്തില് കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്, അവർക്ക് നേരെ ഈ പറഞ്ഞ പോലെ ഈ ജനന മരണ ചക്രത്തില് ഈ പല പല യോനികളിൽ കൂടെ കടന്നു പോകേണ്ട ആവശ്യം വരുന്നില്ല. അവർക്ക് നേരെ എവിടേക്ക് പോകാൻ പറ്റും, സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അല്ലെങ്കിലോ വിജയം നേടിക്കഴിഞ്ഞാൽ, മരിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുക, അവർ വിജയിച്ചു എന്നാണല്ലോ. വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, രാജ്യം ഭരിക്കാൻ സാധിക്കും. അപ്പൊ എന്തായാലും വിരോധമില്ല, ഒന്നില്ലെങ്കിൽ നിനക്ക് സ്വർഗത്തിലെത്താം, അതല്ലെങ്കിൽ നിനക്ക് രാജ്യം ഭരിക്കാൻ പറ്റും. അപ്പൊ എന്തായാലും നിനക്ക് വിരോധമില്ല, നീ എന്ത് ചെയ്യണം, ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ആര് പറയുന്നത് ഇവിടെ, അർജുനനോട് ഭഗവാൻ പറയണം. അപ്പൊ അർജുനോട് പറയാണ്, ഇനിയിപ്പോ നീ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഒന്നുകിൽ നിനക്ക് സ്വർഗം കിട്ടും, അല്ലെങ്കിൽ നിനക്ക് എന്ത് കിട്ടും, രാജ്യം കിട്ടും. അപ്പൊ അത് കാരണം കൊണ്ട് ഉറച്ച തീരുമാനത്തോടെ നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനായിട്ട് ഇവിടെ പറയാണ് ഭഗവാൻ. അപ്പൊ അടുത്ത സംശയം, അർജുനന്റെ അടുത്ത പ്രോബ്ലം വരുന്ന എവിടെയാണ്, അർജുനൻ ചോദിക്കാണ്, അർജുനന്റെ സംശയം ഉണ്ടായിരുന്നു പാപം അല്ലെ. പിന്നത്തെ സംശയം ഏതായിരുന്നു, പാപല്ലേ പറഞ്ഞത്, കാരണം ഇവരൊക്കെ വധിച്ചത് പാപമല്ലേ എന്നാണ് അർജുനൻ ചോദിച്ചത്. അപ്പൊ അതിന് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്, സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭോ ജയാജയോ തഥോ യുദ്ധായ യുജ്യസ്വ നൈവം പാപാമവാപ്സ്യസി. എന്താ പറയുന്നത്, യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക, ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്, എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. അപ്പൊ പാപത്തിന് പറഞ്ഞ എന്താ, കൗണ്ടർ എന്ന് പറഞ്ഞ എന്താണ് ഭഗവാൻ, നീ യുദ്ധം ചെയ്യണം. അതെങ്ങനെയായിരിക്കണം, യുദ്ധത്തിന് വേണ്ടി മാത്രമായിരിക്കണം നീ യുദ്ധം ചെയ്യേണ്ടത്, അല്ലാതെ അതിന്റെ ലാഭമോ നഷ്ടമോ സന്തുഷ്ടിയോ സന്താപമോ ഒന്നും, തോൽവിയോ ജയമോ ഒന്നും നീ നോക്കാൻ പാടില്ല, എന്നാൽ എന്താണ്, നിനക്ക് പാപമേൽക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ നീ യുദ്ധം ചെയ്യണം, പക്ഷെ ആ യുദ്ധം എങ്ങനെയായിരിക്കണം, നിന്നെ സന്തോഷിപ്പിക്കാനുള്ളതാവരുത്. കാരണം അർജുനനെ സംബന്ധിച്ച് എങ്ങനെയാണ്, അർജുനന് വളരെ ചെറുപ്പത്തിലെ തൊട്ട് അറിയാവുന്നതാണല്ലേ, അർജുനനെ ഉപദ്രവിക്കാവുന്നതിന്റെ മാക്സിമം ആര് ഉപദ്രവിച്ചിട്ടുണ്ട്, ദുര്യോധനാദികൾ ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നിട്ടും അർജുനൻ അർജുനൻ എന്ത് ചെയ്യുന്നില്ല, അർജുനൻ അങ്ങനത്തെ ഒരു യാതൊരു രീതിയും കാണിക്കാതെ സത്യത്തില് ഇവരുടെ അടുത്ത് എന്താണ് വളരെ അനുകമ്പയോടുകൂടിയാണ് പെരുമാറുന്നത്. പക്ഷെ അല്ലാതെ അവരോട് ആ വൈരാഗ്യ ബുദ്ധിയോട്, എന്നെ കുറെ ഉപദ്രവിച്ചിട്ടുള്ളതാണ്, ഞങ്ങൾക്ക് കുറെ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ചിന്തിച്ച് ആ വൈരാഗ്യ ബുദ്ധിയോടെയാണ് നീ യുദ്ധം ചെയ്യുന്നതെങ്കിൽ എന്താണ്, അതിന്റെ പാപം നീ ഏൽക്കേണ്ടി വരും. പക്ഷെ അതല്ലെങ്കിൽ അതിന്റെ യുദ്ധത്തിന്റെ പാപഫലങ്ങൾ നിനക്കൊരിക്കലും ഉണ്ടാകുന്നില്ല. അതിന്റെ ലാഭോ നഷ്ടോ ജയോ തോൽവിയോ നീ ചിന്തിക്കുന്നില്ലെങ്കിൽ, നീ ഓർക്കുന്നില്ലെങ്കിൽ നിനക്ക് ഒരിക്കലും എന്തേൽക്കില്ല, പാപമേൽക്കില്ല എന്നാണ് ഇവിടെ ആര് പറഞ്ഞു കൊടുക്കുന്നത്, ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. അപ്പൊ സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവൃത്തി ചെയ്യുന്നെങ്കിൽ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അത് പുണ്യമായാലും പാപമായാലും നമ്മൾ അത് അനുഭവിക്കേണ്ടി വരും. നേരെ തിരിച്ച്
നമ്മള് അതിനെ കുറിച്ച് ഒന്നും ഓർക്കുന്നില്ല. നമ്മൾ കർമ്മം ചെയ്യേണ്ടതാണെന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം ചെയ്യുന്നു. അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവുന്നില്ല, നമുക്ക് അതിൽ നിന്ന് ഒരിക്കലും പാപമേൽക്കില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ഇനി പിന്നെ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ ഒന്നും കൂടി പറഞ്ഞു കൊടുക്കണം. എന്താണ്? നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഇനി നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിന് നിനക്കില്ല. കാരണം നമ്മൾ പറഞ്ഞു, എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എന്താണ്, അതിന്റെ നഷ്ടമോ ലാഭമോ ഒന്നും നോക്കണ്ട. നമ്മൾ എന്ത് ചെയ്യാ, നമ്മളെ കർമ്മമാണ് അത്, നമ്മളെ ധർമ്മമാണ് ഇത് ചെയ്യാന്നുള്ള രീതിയിൽ മാത്രം നമ്മൾ ചെയ്യാ എന്ന് പറഞ്ഞു ഭഗവാൻ. അപ്പൊ അതിൽ പറഞ്ഞു കൊടുക്കാണ്, ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നഷ്ടമോ ലാഭമോ അതൊന്നും നമുക്ക് സംഭവിക്കുന്നില്ല. നഷ്ടമോ ലാഭമോ ഒന്നും ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകാണ് ചെയ്യുന്നതെന്ന്. നഷ്ടോ ലാഭമോ ഒന്നും ഇതിൽ വരുന്നില്ല. ചെറിയൊരു മുന്നേറ്റം ഉണ്ടെങ്കിലും നമുക്ക് എന്താണ്, മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നീ ചെയ്യുന്നത് കൊണ്ട് നിനക്ക് എന്ത് പറ്റുന്നില്ല, നിനക്ക് വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പൊ അതിന് രണ്ട് ചെറിയൊരു നമുക്ക് പിക്ചർ കാണുമ്പോൾ തന്നെ അറിയാം, നമുക്ക് ഭക്തിയോഗത്തെ കുറിച്ചാണ് ഭഗവാനോട് പറയുന്നത്. ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഏറ്റവും ഒരു ചെറിയൊരു പ്രവൃത്തിയാണെങ്കിൽ പോലും ഭഗവാൻ അത് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കും എന്നുള്ളതിന് പറയാണ്. നമുക്കറിയാം ശ്രീരാമചന്ദ്രന്റെ എന്താ പറയുക, നമ്മൾ സേതുബന്ധന സമയത്ത് ഭഗവാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യുന്നത് കണ്ടിട്ട് ഒരു അണ്ണാറക്കണ്ണൻ എന്താ ചെയ്തത്, അത് അതിനെ കൊണ്ടായത്, അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറയുന്നത് പോലെ അത് സമുദ്രത്തിൽ പോയിട്ട് നനഞ്ഞ് മണ്ണിൽ വന്ന് പൂഴി മണ്ണിൽ കിടന്ന് ഉരുളു. അപ്പൊ ഉരുളുമ്പോ എന്താണ്, ശരീരത്തിൽ കുറെ മണ്ണ് പറ്റിപ്പിടിക്കും. ആ മണ്ണ് കൊണ്ട് സമുദ്രത്തിലിടും. അപ്പൊ തന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കാൻ ചെയ്യുന്നത്. അപ്പൊ അതിന് തക്കതായ പ്രതിഫലം ആര് കൊടുക്കാണ്, ഭഗവാൻ ചെയ്യാണ്. അതേപോലെ തന്നെയാണ് ഹനുമാൻ സ്വാമി ചെയ്യുന്നതും. പിന്നെ അടുത്തത് പറയുന്നതാണ് അപ്പോ ഭഗവാൻ, അതായത് നമ്മൾ ചെയ്യുന്ന ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ചെറിയൊരു പ്രവൃത്തിയാണെങ്കിൽ പോലും അതെന്താണ്, അതിന് നഷ്ടവും ലാഭവും ഇല്ല എന്നാ പറയുന്നത്. അത് ഭഗവാൻ അതിനുള്ളൊരു നമുക്ക് തക്കതായ പ്രതിഫലം നൽകുന്നു എന്ന് പറയാണ്. അപ്പൊ ഇവിടെ ഒരു എലിനെ കാണുന്നുണ്ട്. ആ എലി മുന്നിലൊരു ചെറിപ്പഴം ഉണ്ട്. ആ ചെറിപ്പഴം കഴിക്കണോ, അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് അതിനെന്താണ്, വീണ്ടും ആ ഭഗവാന്റെ മുന്നിൽ ഒരു നെയ്വിളക്ക് കത്തിച്ചിരിക്കുന്ന കണ്ടപ്പോ അതെന്താ വിചാരിച്ചത്, അത് ഈ പറഞ്ഞ പോലെ ആ പഴാണെന്ന് ചിന്തിച്ചുകൊണ്ട് ആ നെയ്വിളക്കിൽ ചെന്ന് മുഖം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നെയ്വിളക്ക് മറിഞ്ഞ് അതിന്റെ മേത്ത് വീണിട്ട് അതിന് മരണവെപ്രാളം ഉണ്ടാവാണ് ചെയ്യുന്നത്. കാരണം തീ കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്കല്ലേ വീഴുന്നത്. ആ വെപ്രാളം കൊണ്ട് അത് എന്താ ചെയ്യണത്, ഭഗവാന്റെ ചുറ്റും ആ പരാക്രമം കൊണ്ട് അത് കിടന്ന് ഓടാണ് ചെയ്യുന്നത്. ഭഗവാൻ എന്താ ചെയ്തത്, ഭഗവാൻ നോക്കുമ്പോ അതിന്റെ പരാക്രമം കൊണ്ടാണ് ചെയ്തെങ്കിലും അത് ഭഗവാനെ പ്രദക്ഷിണം വെക്കുക ചെയ്യണത്. ഭഗവാനെ പരിക്രമം വെച്ചതുകൊണ്ട് ആ ചെയ്തതിനുള്ള പ്രതിഫലം ആര് കൊടുക്കാണ്, ഭഗവാൻ കൊടുക്കാണ്. അപ്പൊ അത്രയും കാരുണ്യവാനാണ് ആര്, ഭഗവാൻ. അപ്പൊ നമ്മൾ ചെയ്യുന്ന ചെറിയൊരു കാര്യം പോലും അതിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നില്ല എന്ന് പറയണ്, നഷ്ടവും ലാഭവും ഒന്നും നമുക്ക് സംഭവിക്കുന്നില്ല. ഭഗവാൻ അതിന് വേണ്ട തക്കതായ പ്രതിഫലം നൽകുന്നുള്ളതാണ് ഇവിടെ ആര് പറയുന്നത്, ഭഗവാൻ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഇനി ഇങ്ങനെ പോകുന്നവരെ കുറിച്ച് പറയുന്നത് എന്താണ്, ഈ വഴിക്ക് പോകുന്നവരെ കുറിച്ച് എന്താണ്, നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രമായിരിക്കും. അതായത് വ്യവസായാത്മിക ബുദ്ധി നന്ദന ബഹുശാഖാഹന്യന്താശ ബുദ്ധയോ വ്യവസായിന. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ ഈ വഴിക്ക് പോകുന്നവരെങ്ങനെയാണ്, നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവരുടെ ലക്ഷ്യം എന്താണ്, ഒരേ ഒരു ലക്ഷ്യമാണ് അവർക്കുള്ളത്, ഭഗവാനിലേക്ക് എത്താന്നുള്ളത്. അതല്ലാത്തവരുടെ ബുദ്ധിയാണെങ്കിലോ അവർ പല ശാഖകളിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അവരുടെ ബുദ്ധി പല രീതിയിൽ തിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അതാണ് പറഞ്ഞത്. പക്ഷെ ഈ ഒരു വഴിയിൽ പോകുന്നവരുടെ, കൃഷ്ണാവബോധത്തിലോട് പോകുന്നവരുടെ ലക്ഷ്യം എപ്പോഴെന്താണ്, നിശ്ചയദാർഢ്യമുള്ളവരായിരിക്കും. അവരെ ലക്ഷ്യം ഒന്നായിരിക്കും. എക്സാമ്പിൾ പറഞ്ഞത് ആരെക്കുറിച്ചാണ്, നമ്മള് അർജുനനെ കുറിച്ച്. അർജുനൻ എങ്ങനെയാണ്, നിശ്ചയദാർഢ്യമുള്ള ഒരു വ്യക്തിയാണ് അല്ലെ. നമുക്കറിയാം ദ്രോണാചാര്യര് അമ്പ് ചെയ്യാനായിട്ട് ഓരോ പരീക്ഷണങ്ങൾ നടത്തിയപ്പോ അർജുനൻ മാത്രമാണ് അതിലൊക്കെ വിജയിച്ചിട്ടുള്ളത്. അത്രയും നിശ്ചയദാർഢ്യമുള്ള ഒരു വ്യക്തിയാണ് ആര്, അർജുനൻ. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹുദ ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഇനിയോ ഈ ഭൗതിക ഐശ്വര്യങ്ങളിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ
കൃഷ്ണാവബോധത്തോടെ മുന്നിലോട്ട് പോകുന്നവർക്ക് ഒരേ ഒരു വഴിയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അല്ലാത്തവർക്കോ പല വഴികൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ അത് പറയാണ്, ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളുടെ പിന്നാലെ പോകുന്നവർക്ക് എന്തായിരിക്കും, അവർക്ക് ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാനുള്ള നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. കാരണം നമുക്ക് ഭൗതികമായ ഐശ്വര്യം നമുക്ക് ഉണ്ടാവണം, സുഖാനുഭവങ്ങൾ ഉണ്ടാവണം എന്ന് ചിന്തിക്കുമ്പോൾ എന്താണ്, നമ്മൾ അതിന്റെ പിന്നാലെ പാഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് എന്താ സംഭവിക്കണം, നമുക്ക് ഭഗവാന്റെ സേവനം ചെയ്യാൻ സാധിക്കുന്നില്ല, നമുക്ക് ഒരിക്കലും മനസ്സമാധാനം ഉണ്ടാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മനസ്സെന്താണ്, ഈ പല വക ആഗ്രഹങ്ങളിൽ വ്യാപൃതരായിക്കൊണ്ടിരിക്കുന്നവരുടെ ആഗ്രഹങ്ങൾ കാരണം കൊണ്ട് എന്താവണം, അവര് അധപതിക്കുന്നവര്, അവര് അധപതനത്തിലോട്ട് പോകാണ് എന്ന് പറയാനിരുന്നിട്ട്. പിന്നെ ധ്യായതോ വിഷയോ പുംസാൻ സംഘസ്തേഷുപജായതേ സംഘസംജായതേ കാമ കാമ ക്രോധാഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. അപ്പൊ എന്താ പറഞ്ഞ, ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് എന്താ സംഭവിക്കുക, നമുക്ക് ഇങ്ങനെ ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോ ആ ആഗ്രഹ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്, അതിൽ നമുക്ക് ആസക്തി ഉണ്ടാവും അല്ലെ. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണം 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 എന്ന് ചിന്തിക്കുമ്പോ എന്താണ്, നമുക്കത് കിട്ടണം കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം നമുക്ക് ഉണ്ടാവാണ്. ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അത്യാഗ്രഹം നമുക്ക് അതിൽ വരും. അപ്പൊ ആസക്തിയിൽ നിന്ന് നമുക്ക് എന്തുണ്ടാവും, നമുക്ക് കാമം വരും, അതിനോടുള്ള ഒരു ആഗ്രഹം വരും. അതിൽ നിന്ന് നമുക്ക് എന്തുണ്ടാവാണ്, ക്രോധം വരാണ് ചെയ്യുന്നത്. നമുക്ക് ക്രോധം വരും. അപ്പൊ ഈ ക്രോധം വരുമ്പോ എന്താ സംഭവിക്കുന്നത്, ക്രോധത്തിൽ നിന്ന് ക്രോധാത്ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാസ് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവും ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് സർവനാശം സംഭവിക്കുന്നു. അപ്പൊ ക്രോധത്തിൽ നിന്ന് നമുക്ക് എന്തുണ്ടാവും, സമ്മോഹം ഉണ്ടാവും. സമ്മോഹം എന്ന് വെച്ചാൽ എന്താണ്, വ്യാമോഹം. അതായത് നമുക്ക് ശരിയും തെറ്റും മനസ്സിലാക്കാൻ കഴിയാത്തൊരു അവസ്ഥയിലേക്ക് നമ്മൾ പോകാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് നമുക്ക് എന്തുണ്ടാവും, ഓർമ്മപ്പിഴ ഉണ്ടാകും. ഓർമ്മപ്പിഴയിൽ നിന്ന് നമുക്ക് എന്ത് സംഭവിക്കും, ബുദ്ധിനാശം സംഭവിക്കും. നമുക്ക് ആ ബുദ്ധിനാശത്തിൽ നിന്ന് നമുക്ക് എന്താണ്, സർവനാശം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ എന്തിൽ നിന്നാണ് നമുക്ക് ഉണ്ടാവുന്നത്, ആ ഒരു ആസക്തി, ആ കാമത്തിൽ നിന്ന്, ആ ആഗ്രഹത്തിൽ നിന്നാണ് നമുക്ക് ഇതെല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ നമുക്ക് വ്യാമോഹം ഉണ്ടാവണം, തെറ്റും ശരിയും മനസ്സിലാക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് നമ്മൾ പോകാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ സർവനാശം നമുക്ക് സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വരുമ്പോ എന്താ സംഭവിക്കുന്നത്, ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് നമ്മൾ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ഒരു പ്രഷർ കുക്കർ പോലെ നമ്മൾ പൊട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകാണ്. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്വരൻ ആത്മവൈശ്യർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. ഇനി എന്താ ഇവിടെ പറയുന്നത്, രാഗദ്വേഷങ്ങളിൽ നിന്ന് രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പൊ ഇതിൽ നിന്ന് മാറാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായിട്ട്. ഇപ്പൊ രാഗദ്വേഷം എന്ന് വെച്ചാൽ എന്താണ്, രാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുള്ളത്, ദേഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ദ്വേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടമില്ലാത്തത്. അപ്പൊ നമുക്ക് ഇഷ്ടമായിട്ടുള്ളതും ഇഷ്ടമില്ലാത്തതായിട്ടുള്ള ആ ദ്വന്ദ്ങ്ങളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, വിമുക്തനാകണം. നമുക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു കാര്യം ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്നുള്ള സബ്ജക്റ്റ് ഉണ്ടാവാൻ പാടില്ല. നമ്മൾ എന്താണ്, എല്ലാം ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം നമ്മൾ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആരുടെയാണ്, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെയാണ് നമ്മൾ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ പൂർണ്ണ ബോധത്തോടെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പ്രവർത്തികൾ ചെയ്യണം. അപ്പൊ ഭഗവാന്റെ കാരുണ്യം നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. നമുക്കറിയാം ശ്രീല പ്രഭുപാദർ, നമ്മളിപ്പോ ഈ പറഞ്ഞ ഭഗവത്ഗീത പഠിക്കാനും ഈ ഭാഗവതം പോലുള്ള ഇങ്ങനത്തെ ബുക്കുകളൊക്കെ നമുക്ക് പഠിക്കാനുള്ള ഒരു അവസരം കിട്ടി എന്താണ്, അങ്ങനെ ഈ ശ്രീല പ്രഭുപാദരെ പോലുള്ള ഒരു ആചാര്യൻ ഉണ്ടായ കാരണം കൊണ്ടാണ്. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാഭാവയത ശാന്തിരശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ മനസമാധാനം കൈവരിക്കാൻ സാധ്യമില്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ. അപ്പൊ പരമപുരുഷനുമായിട്ട് ഭഗവാനുമായിട്ട് കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കുന്നില്ല. അതില്ലാതെ മനസമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ
സുഖം ഉണ്ടാവാൻ പോകുന്നുണ്ടോ? ഇല്ല. കാരണം നമുക്ക് സുഖം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? സമാധാനം വേണം. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലാത്ത ഒരാൾക്ക് ശാന്തി കൈവരിക്കാനായിട്ട് സാധ്യമല്ല. അപ്പൊ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്കറിയാം എങ്ങനെയാണ്, നമ്മളുടെ ഒരു ആഗ്രഹം കൊണ്ട് ഉണ്ടാവുന്നതാണ്. ആഗ്രഹം കൊണ്ട് നമുക്ക് ഉണ്ടാവുന്നതാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും, അല്ലെ? അപ്പൊ നമുക്ക് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്ന ഒരു ശ്ലോകം ഉണ്ട് 5:29 ഭോക്താരാം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃദാം സർവഭൂതാനം ജ്ഞാത്വമാം ശാന്തി മൃച്ഛതി. അപ്പൊ ഭഗവാനാണ് എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തും അദ്ദേഹമാണ് എല്ലാത്തിന്റെയും ഉടമെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവർക്കാണ് എന്ത് കിട്ടുന്നത്? സമാധാനം, ശാന്തി ലഭിക്കുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാത്തവർക്ക്, കൃഷ്ണാവബോധത്തിൽ വരാത്തവർക്ക് എന്ത് മനസ്സിലാകുന്നില്ല? എന്ത് കിട്ടുന്നില്ല? സമാധാനം, ശാന്തി ലഭിക്കുന്നില്ല, അവർക്ക് സുഖം കിട്ടുന്നില്ല എന്ന് പറയാണ്. അപ്പൊ ഭഗവാനാണ് നമ്മുടെ ശ്യാമസുന്ദര രൂപത്തിലുള്ള പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രാപിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുന്നുള്ളൂ? ശാന്തിയും സമാധാനം ലഭിക്കുന്നുള്ളൂ. തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അതുകൊണ്ട് ഒന്നും കൂടി എടുത്തു പറയാണ്, സ്ഥിതപ്രജ്ഞൻ ആരാണെന്ന്. സ്ഥിതപ്രജ്ഞൻ എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള വ്യക്തി. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ സേവനത്തിൽ നിയോഗിക്കുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. നമ്മളെ മനുഷ്യ പ്രയത്നം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ കണ്ണടച്ചിരിക്കാൻ, നമുക്കൊന്നും ഇഷ്ടമില്ലാത്ത പ്രവർത്തികളൊന്നും കാണണ്ടെന്ന് വിചാരിച്ച് നമുക്ക് കണ്ണടച്ചിരിക്കാൻ പറ്റും ഫുള്ള്? ഇല്ല. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ കണ്ണുറന്ന് നോക്കും. നമുക്കൊന്നും ചിന്തിക്കാണ്ടിരിക്കാനായിട്ട്, ഒന്നും ചെയ്യണില്ല എന്നിരുന്നാലും നമ്മളെ മനസ്സിരുന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇന്ദ്രിയങ്ങളെ നമ്മളെ ഇഷ്ടത്തിന് പിൻവലിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നമ്മളെ എൻഗേജ് ചെയ്യാൻ ശ്രമിക്കുക. അതിനെ മുഴുവനും നമ്മൾ ഭഗവാന്റെ സേവനത്തിലേക്ക് മുഴുക്കാനായിട്ട് ശ്രമിക്കണം എന്നാണ് നമ്മുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൊണ്ട് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കണം, ഇന്ദ്രിയങ്ങളെ എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കണം. അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഭഗവത് സേവനത്തിൽ എപ്പോഴും ഇന്ദ്രിയങ്ങളെ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുക, എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യൻ എന്ന് പറയുന്നു. അപ്പൊ ഇത് മുഴുവൻ നമുക്ക് സാധിക്കുന്നത് എങ്ങനെയാണ്? സ്ഥിതപ്രജ്ഞനാകാനും ഒക്കെ സാധിക്കുന്നത് കൃഷ്ണാവബോധം കൊണ്ടാണ്. നമുക്കൊരു വിശ്വാസിനായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ നേടാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിച്ച് ആ ആത്മീയ ഗുരുവിൽ നിന്ന് നമ്മൾ ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ. ഏകാദശിയാണ്, അത് ഏകാദശിക്ക് എടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ